Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് അധ്യായം 14 ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. അധ്യായം 14 ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ത്രിഗുണങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്? നമുക്കറിയാം, 3 എണ്ണം ഉണ്ട് അല്ലെ? ഏതൊക്കെയാണ്? സത്വഗുണം, രജോഗുണം, തമോ ഗുണം. ഇതാണ് ഈ ത്രിഗുണങ്ങൾ, 3 ഗുണങ്ങൾ. അപ്പൊ നമ്മൾ പറഞ്ഞു, ജീവാത്മാവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ തന്നെ അംശമാണ്. ആ ജീവാത്മാവ് ഈ ഭൗതിക ലോകത്തിലേക്ക് വരുന്നത് വരെ അത് എങ്ങനെയാണ്? അത് പരിശുദ്ധമായിട്ടുള്ളതാണത്. പക്ഷെ ആ ഭൗതിക ലോകത്തിലേക്ക് കടന്ന് ഈ ത്രിഗുണങ്ങളുടെ സ്വാധീനം കൊണ്ട് അതിന് എന്ത് സംഭവിക്കുകയാണ്? അതിന്റെ ആ പരിശുദ്ധി നഷ്ടപ്പെടാണ് ചെയ്യുന്നത്. അത് അതിനെ ബന്ധനത്തിലാവാണ്. പരിശുദ്ധി നഷ്ടപ്പെടുന്നല്ല, അതിന്റെ ബന്ധനത്തിലാകാണ്. ഈ ത്രിഗുണങ്ങൾ അതിനെ സ്വാധീനിക്കുകയാണ്. ഏത് ഗുണമാണ് അതിനെ കൂടുതൽ സ്വാധീനിച്ചിരിക്കുന്നത്, അതനുസരിച്ചിട്ടുള്ള സ്വഭാവമാണ്, അതനുസരിച്ചായിരിക്കും അതിന്റെ പ്രവൃത്തികള് വരുന്നത്. ഇതാണ് നമ്മള് ത്രിഗുണങ്ങളുടെ മനസ്സിലായിട്ടുള്ളത്. അപ്പൊ കഴിഞ്ഞ അധ്യായം പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞനില് എന്താണ് നമ്മൾ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത്? അതിനെ കുറിച്ചല്ലേ? ഇപ്പൊ എന്താ പറഞ്ഞത്? പ്രകൃതി, ക്ഷേത്രജ്ഞൻ ആരാണ്? ഭൗതിക പ്രകൃതി എന്താണ്? ശരീരം, ക്ഷേത്രം എന്താണ്? 2 ക്ഷേത്രജ്ഞന്മാരുണ്ടെന്ന് പറഞ്ഞു. ഇതൊക്കെ നമ്മൾ പറഞ്ഞിരുന്നത് അല്ലെ? അപ്പൊ ഈ അധ്യായത്തിൽ നമ്മളോട് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കാണോ ഈ ഇതിനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്, മനസ്സിലായിട്ടുള്ളത്, അവർക്ക് ഈ എന്താ പറയുന്നത്, പരിപൂർണത നേടാനായിട്ട് സാധിക്കും. അതായത് ത്രിഗുണങ്ങളെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർക്ക് എന്താണ്? അവർക്ക് വേഗം അതീന്ദ്രിയ ഭാവത്തെ, ഓക്കെ മാതാജി, അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാനായിട്ട് പെട്ടെന്ന് സാധിക്കും. കാരണം ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാത്തിനും കാരണം എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ വേഗം എന്ത് ചെയ്യാൻ സാധിക്കും? അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കും. നമ്മൾ പറഞ്ഞു, ജീവാത്മാവ് തന്റെ മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്തില് വിചാരിക്കാണ് താനാണ് കർമ്മങ്ങളെല്ലാം ചെയ്യുന്നതെന്നാണ് ജീവാത്മാവ് ചിന്തിക്കുന്നത്. ശരിക്കും ഇതെല്ലാം ജീവാത്മാവിനെ കൊണ്ട് ചെയ്യിക്കുന്നത് ആരാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ്. നമ്മൾ പഠിച്ചു, 3-ാമത്തെ അധ്യായം തൊട്ട് നമ്മള് ത്രിഗുണങ്ങളെ കുറിച്ച് മനസ്സിലാക്കുന്നുണ്ട് അല്ലെ? പ്രകൃതിയെ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹാമിതി മന്യതേ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്. പക്ഷെ ജീവാത്മാവ് വിചാരിക്കുകയാണ് താനാണ് കർമ്മങ്ങളെല്ലാം ചെയ്യുന്നതെന്ന്. അപ്പൊ നമുക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അത് എന്താണ്, എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കേൾക്കാം. അപ്പൊ ശരീരമാണ് എല്ലാ കർമ്മങ്ങളും നമ്മൾ പറഞ്ഞു എല്ലാം ചെയ്യുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ, ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തില് ഈ ത്രിഗുണങ്ങൾ നമുക്ക് എങ്ങനെയാണ് വരുന്നത്? നമ്മൾ കഴിഞ്ഞ ജന്മത്തിലെ കർമ്മങ്ങൾക്കനുസരിച്ചായിരിക്കും നമുക്ക് ആ ഒരു ശരീരം ലഭിക്കുന്നത് തന്നെ അല്ലെ? നമ്മുടെ ആ ശരീരം ലഭിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കർമ്മങ്ങൾ അനുസരിച്ചായിരിക്കും നമുക്ക് ആ ശരീരം തന്നെ ലഭിക്കുന്നത്. നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച പരം ഭൂയാ പ്രവിക്ഷാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വാ മുനയാ സർവേ പരാം സിദ്ധിമിതോ ഗതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്, സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറഞ്ഞു തരാം. അപ്പോ അർജുനനോട് ഭഗവാൻ പറയാണ്, എന്താണ് പറയുന്നത്? ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ, ഏതിനെ കുറിച്ച് അറിഞ്ഞത് കൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്, ആ സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ കുറിച്ച് ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്നാണ് ആര് പറയുന്നത്? ഭഗവാൻ പറയുന്നത്. അപ്പൊ ഏതൊന്നും മനസ്സിലാക്കിയിട്ടാണോ ഋഷികൾക്കെല്ലാം തികഞ്ഞ പരിപൂർണത നേടാനായിട്ട് സാധിച്ചിട്ടുള്ളത്, ആ സർവോത്കൃഷ്ടമായിട്ടുള്ള ജ്ഞാനത്തെ കുറിച്ച് ഞാൻ വീണ്ടും പറഞ്ഞു തരാം എന്നിവിടെ ഭഗവാൻ അർജുനനോട് പറയാണ്. അപ്പൊ ഏതിനെ കുറിച്ചാ പറയണത്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആ ത്രിഗുണങ്ങളെ കുറിച്ച് മനസ്സിലാക്കിയത് കൊണ്ട്, ആ ത്രിഗുണങ്ങൾ എങ്ങനെയാണ് നമ്മുടെ ജീവാത്മാവിനെ സ്വാധീനിക്കുന്നത് എന്നെല്ലാം മനസ്സിലാക്കിയത് കൊണ്ട് ഋഷിമാർക്ക് എന്ത് ചെയ്യാൻ സാധിച്ചു? അത് അറിഞ്ഞത് കൊണ്ട്, അതിനനുസരിച്ച് അവർക്ക് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അവർക്ക് പരിപൂർണത നേടാനായിട്ട് സാധിച്ചു. അത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ഋഷിമാർക്ക് പൂർണ്ണതയിലെത്താനായിട്ട് സാധിച്ചു. അങ്ങനെ അവർക്ക് ആധ്യാത്മിക ലോകത്തിലേക്ക് കടക്കാനായിട്ട് സാധിച്ചു. ആ ജ്ഞാനത്തെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. ഇതം ജ്ഞാനോപാശ്രിത്യ മമ സാധർമ്യമാഗതഃ സർഗേ പീനോ പ്രജായന്തേ പ്രളയേന വ്യതിന്തിച്ച. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിനു സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാനായിട്ട് കഴിയും. എന്താ പറഞ്ഞത് ഇവിടെ? ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിനു സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുല ചിത്തനുമാകില്ല. അപ്പൊ ഈ ഒരു ജ്ഞാനത്തില് മാതാജിയുടെ ഒന്നും ഡിസ്റ്റർബ് ഉണ്ട് കേട്ടോ മാതാജി. പുഷ്പ മാതാജിയുടെ, അതെ പുഷ്പ മാതാജിയുടെ ഒന്ന് മ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഞാൻ ചെയ്തിട്ട് വീണ്ടും അത് വന്ദന മാതാജി അറ്റൻഡൻസിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്, അറ്റൻഡൻസ് മാർക്ക് ചെയ്തോളൂ. താങ്ക് യു മാതാജി, പ്രണാം. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിനു സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുല ചിത്തനുമാകില്ല. അപ്പൊ ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ ആ ജ്ഞാനത്തെ കുറിച്ച് മനസ്സിലാക്കി അതിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റേതിനു സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കും. അത് മനസ്സിലാക്കി ത്രിഗുണങ്ങളെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അതിൽ ജ്ഞാനം കിട്ടി അതിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ ഭഗവാന് സമാനമായിട്ടുള്ള അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുല ചിത്തനാവുകയുമില്ല. അതിന്റെ അർത്ഥം എന്താണ്? സൃഷ്ടികാലത്ത് ജനിക്കുന്നില്ല, പ്രളയകാലത്ത് ആകുല ചിത്തനാവില്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അയാള് ഭൗതിക ലോകത്തിൽ വന്നിട്ട് ജന്മമെടുക്കേണ്ടതായിട്ട് വരുന്നില്ല. പിന്നെ ഭഗവാൻ എന്താ പറഞ്ഞത്? ഭഗവാന്റെ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും, സൃഷ്ടികാലത്ത് പിന്നെ ജനിക്കേണ്ടി വരില്ല, പ്രളയകാലത്ത് ആകുലചിത്തനാവേണ്ടി വരില്ല. ഭഗവാന് സമാധാനം, പിന്നെ ഭഗവാന് സമാനമായിട്ടുള്ള അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന്റെ സമാനമായിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും? നമ്മള് ഗുണത്തില് തുല്യമായിരിക്കും നമ്മൾ. അപ്പൊ ജീവാത്മാവും പരമാത്മാവും എങ്ങനെ വരും? ഗുണത്തിൽ തുല്യമായിട്ട് വരും, പക്ഷെ അളവിൽ വ്യത്യാസമായിരിക്കും. അതായത് ഇപ്പൊ നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു സ്വർണവും സ്വർണത്തിന്റെ തരി നമ്മൾ എടുക്കുകയാണെന്ന് വിചാരിക്കും. ആ സ്വർണത്തിന്റെ തരി എടുത്തു കഴിഞ്ഞാൽ ആ സ്വർണത്തിന്റെ അതേ ഗുണങ്ങൾ സ്വർണത്തിന്റെ തരിക്കും ഉണ്ടാവും, അല്ലേ? സ്വർണത്തിന്റെ തരിയും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പൊ ഒരു സ്വർണത്തിന്റെ വലിയൊരു പീസിന് ഒരു തരി കഷ്ണം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്വർണത്തിന്റെ അതേ ഗുണങ്ങൾ എന്തിനും ഉണ്ടാവും? സ്വർണത്തിന്റെ തരിക്കും ഉണ്ടാവില്ലേ? സംശയം ഉണ്ടോ ആർക്കെങ്കിലും? ഉണ്ടാവോ? വ്യത്യാസം ഉണ്ടാവോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവരും അറ്റൻഡൻസ് ഇടാൻ പോയി, അതാണ് അത് ഇടയ്ക്ക് മിസ്സാവുന്നില്ല. കിട്ടോ? അറ്റൻഡൻസ് ഇട്ട് കഴിഞ്ഞോ? തിരിച്ചു വന്നോ? വന്നു. ഓക്കെ. അപ്പൊ ഞാൻ ചോദിച്ചത് ഇവിടെ എന്താണ്? ഭഗവാൻ പറഞ്ഞു ഭഗവാന്റെ അതീന്ദ്രിയ ഭഗവാന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ എല്ലാവർക്കും പ്രാപിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞു. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനോട് എല്ലാവരും തുല്യമാകും അങ്ങനെ വരുമ്പോ. അപ്പൊ അങ്ങനെ തുല്യമാകുമ്പോ അളവില് വ്യത്യാസമായിരിക്കും, നമ്മള് ഗുണത്തില് തുല്യമായിരിക്കും വരുന്നത്. അപ്പൊ അതൊന്നും കൂടി നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഞാൻ ഉദാഹരണം പറഞ്ഞത് സ്വർണ്ണാണ്. സ്വർണത്തിന്റെ
വലിയൊരു സ്വർണത്തിന്റെ ഒരു കഷ്ണവും അതിന്റെ ഒരു തരി, അതിന്റെ രണ്ട് തമ്മിൽ അത് ഗുണത്തില് തുല്യമായിരിക്കില്ലേ? സ്വർണത്തിന്റെ ഒരു തരി ഗുണത്തിന് തുല്യം, ഗുണസേന. ഗുണത്തിന് അളവില് വ്യത്യാസമായിരിക്കും അല്ലെ? അതെ. അതേപോലെ തന്നെയാണ് ഭഗവാനും നമ്മള് എന്താണ് പറയുന്നത് ജീവാത്മാക്കളും വരുമ്പോ. അപ്പൊ ഭഗവാന്റേത് സമാനമായിട്ടുള്ള അതീന്ദ്രിയ ഭാവത്തെ നമുക്ക് പ്രാപിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളും ഭഗവാനും ഗുണത്തില് തുല്യമായിരിക്കും. പക്ഷെ അളവിൽ വ്യത്യാസമായിരിക്കും. കാരണം ഭഗവാന് കുറെ ഗുണങ്ങളുണ്ട്, ഭഗവാന്റെ അളവും നമ്മളുടെ അളവും തമ്മിൽ വ്യത്യാസമായിരിക്കും. പക്ഷെ ഗുണത്തിൽ എന്തായിരിക്കും? അത് തുല്യമായിരിക്കും. മനസ്സിലായപ്പോ പറഞ്ഞതിന്റെ പോയിന്റ്? നമ്മളിപ്പോ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സമാനമായിട്ടുള്ള ഗുണങ്ങൾ നമുക്ക് കിട്ടും. പക്ഷെ അളവിൽ വ്യത്യാസമായിരിക്കും നമ്മള്. അതാണ് അവിടെ പറയുന്നത്. സർവയോനീഷു കൗന്ദേയ മൂർത്തയ സംഭവന്തിയഃ താസാം ബ്രഹ്മ മഹത്യോ നിരഹം ബീജപ്രദാപിതാം. ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെയാണെന്നറിയണം. ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാനാണ് എന്തൊരു കാരണം? എല്ലാ ജീവാത്മാക്കളുടെയും ജനനത്തിന് കാരണം ഭഗവാനാണെന്ന് പറയുന്നു. അപ്പൊ എല്ലാ ജീവജാലങ്ങൾക്കും ജന്മത്തിന് കാരണമായിട്ടുള്ളത് എന്താണ്? ഭഗവാനാണ്. ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഭഗവാനാണ്. അതിന് ബീജം പ്രദാനം ചെയ്തത് കൊണ്ട് ഭഗവാനെ നമുക്ക് എന്തെന്ന് പറയാം? പിതാവാണെന്ന് പറയാം. എല്ലാവരുടെയും ബീജം പ്രദാനം ചെയ്തത് പിതാവാണ്. അപ്പൊ ഭൗതിക പ്രകൃതി ആരാണ്? മാതാവാണ് അല്ലെ? ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഭഗവാനാണ്. അതിന് ബീജം പ്രദാനം ചെയ്തത് പിതാവാണ്. അപ്പൊ ഭൗതിക പ്രകൃതിയെ നമുക്ക് മാതാവെന്ന് പറയാം, ഭഗവാനെ നമുക്ക് പിതാവെന്ന് പറയാം. അതായത് അപ്പൊ നമ്മളുടെ നമുക്ക് എങ്ങനെയാ തോന്നുന്നത്? നമ്മളിപ്പോ അവിടെ പറയുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അരിക്കൂമ്പാരത്തില് തേളുകള് മുട്ടയിട്ട് കഴിഞ്ഞാല് നമുക്ക് തോന്നും ആ അരിയിൽ നിന്നാണ് തേള് പറക്കുന്നതെന്ന്. ശരിക്കും എന്താണ്? അരിയില് തേള് മുട്ടയിട്ടിട്ടാണ് എന്തുണ്ടാവുന്നത്? തേളിന്റെ കുട്ടികൾ ഉണ്ടാകുന്നത്. പക്ഷെ നമുക്ക് തോന്നുന്നത് അരിയിൽ നിന്നുണ്ടാകുന്നത്. അതേപോലെ തന്നെയാണ് ഈ ജീവജാലങ്ങളുടെ ഉൽപ്പത്തി. ഭൗതിക ലോകത്ത് ഈ ജീവജാലങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് തോന്നും ഭൗതിക പ്രകൃതിയാണ് ഇതിന് കാരണം. പക്ഷെ ഭൗതിക പ്രകൃതിയല്ല ഇതിന് കാരണം, ഭഗവാനാണ് ഇതിന് കാരണം. അപ്പൊ ഭഗവാന്റെ നിശ്ചയ്ക്ക് അനുസരിച്ചാണ് ഈ ഭൗതിക പ്രകൃതിയില് എല്ലാ ജീവാത്മാക്കളും വരുന്നത്, ജീവാത്മാക്കൾ വരുന്നത്. പക്ഷെ നമുക്ക് തോന്നും ഭൗതിക പ്രകൃതിയാണ് സൃഷ്ടി മുഴുവൻ നടത്തുന്നതെന്ന് നമുക്ക് തോന്നും. അപ്പൊ എല്ലാത്തിന്റെയും ബീജം പ്രദാനം ചെയ്യുന്നത് ആരാണ്? ഭഗവാനാണ്. ഭഗവാനാണ് ജീവൻ എല്ലാവർക്കും ബീജം പ്രദാനം ചെയ്തത്. അതുകൊണ്ട് തന്നെ എന്തെന്നറിയപ്പെടുന്നു? ഭഗവാന് എല്ലാവരുടെയും ആദ്യ പിതാവ്. അപ്പൊ ജീവാത്മാവ് ഭഗവാനാണ് എല്ലാ ജീവാത്മാക്കളുടെയും ആദ്യ പിതാവ് എന്ന് നമുക്ക് പറയാം. അതിന്റെ ആ ശ്ലോകാണത്. എന്താണ് പറഞ്ഞത്? ഭഗവാനാണ് എല്ലാ ജീവസത്തകളുടെയും ആദ്യ പിതാവാണെന്നാണ് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. സർവയോനീഷു കൗന്ദേയ മൂർത്തയ സംഭവന്തിയഃ താസാം ബ്രഹ്മ മഹത്യോ നിരഹം ബീജപ്രദാപിത. എല്ലാ നാനരൂപേണയുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെയാണെന്ന് അറിയണം എന്ന് പറയുന്നത്. നമുക്കറിയാം 84 ലക്ഷം ജീവഗണങ്ങളുണ്ട്. ഇതിന്റെ എല്ലാത്തിനും ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം കൊടുത്തത് ഭഗവാനാണ്. അതുകൊണ്ട് തന്നെ ഭഗവാനാണ് ഇവരുടെ എല്ലാം പിതാവ്. ശ്രീകൃഷ്ണ ഭഗവാനാണ് ജീവസത്തുകളുടെ എല്ലാം ആദ്യ പിതാവ് എന്ന് ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നു. ഭൗതികവും ആത്മീയവുമായ പ്രകൃതികളുടെ സംയോഗമാണ് ജീവസത്തകൾ. അങ്ങനെയുള്ള ജീവസത്തകൾ ഭൂലോകത്തിൽ മാത്രമല്ല ബ്രഹ്മാവ് വാഴുന്ന സമുന്നത ഗ്രഹത്തിൽ പോലും കാണപ്പെടുന്നു. ഭൂമിക്കുള്ളിലും വെള്ളത്തിലും അഗ്നിയിൽ പോലും ജീവികളുണ്ട്. എല്ലായിടത്തും ജീവസത്തകളുണ്ട്. അപ്പൊ ഈ ജീവാത്മാക്കള് നമ്മൾ ഈ കാണുന്ന ഈ ഭൗതിക ലോകത്ത്, നമ്മൾ ഇവിടെ മാത്രമല്ല, ഭൂലോകത്തിൽ ഭൂമിയിൽ മാത്രമല്ല അതുള്ളത്. ബ്രഹ്മാവ് വാഴുന്ന ഗ്രഹം, ബ്രഹ്മാവ് വാഴുന്ന ഏറ്റവും സമുന്നതമായിട്ടുള്ള ഏറ്റവും മുകളിലുള്ള ഗ്രഹത്തിലാണ് ബ്രഹ്മാവ് വാഴുന്നത്. ആ ഗ്രഹത്തിന് എന്നാ പറയുന്നത്? ബ്രഹ്മലോകം അല്ലെങ്കിൽ സത്യലോകം എന്ന് പറയും നമ്മൾ. ബ്രഹ്മാവ് വാഴുന്ന ഗ്രഹത്തിന് ബ്രഹ്മലോകം അല്ലെങ്കിൽ സത്യലോകം എന്ന് പറയും. ആ ബ്രഹ്മലോകം അല്ലെങ്കിൽ സത്യലോകം മുതല് ഭൂമിക്കുള്ളില്, വെള്ളത്തില്, കരയില്, എല്ലാവിടെയും എന്തുണ്ട്? അഗ്നിയില് വരെ ജീവാത്മാക്കൾ ഉണ്ട് എന്ന് പറയാം. ജീവഗണങ്ങളുണ്ട്. എല്ലായിടത്തും ജീവഗണങ്ങളുണ്ട്. ഇതിനൊക്കെ അവസരം നൽകിയത്, ജന്മം എടുക്കാൻ അവസരം നൽകിയത് ആരാണ്? ഭഗവാനാണെന്ന് ഭഗവാൻ പറയാണ്. നമ്മൾ ഈ പറഞ്ഞ 84 ലക്ഷം ജീവഗണങ്ങൾ എല്ലാവരും ഉണ്ട്. സത്വം രജസ്തമ ഇതി ഗുണ പ്രകൃതി സംഭവ നിപതന്തി മഹാബാഹോ ദേഹേ ദേഹിനമവ്യയം. ഹേ മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ്
ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് 3 ഗുണങ്ങൾ അടങ്ങിയതാണ്. സത്വം, രജസ്, തമസ്. ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. അപ്പൊ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഈ 3 ഗുണങ്ങളും കൂടി അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. ശാശ്വതനായിട്ടുള്ള ജീവാത്മാവിന് എന്താ സംഭവിക്കുന്നത്? ഈ ഭൗതിക പ്രകൃതിയുടെ സംയോഗം ഉണ്ടാകുന്നതോടുകൂടി അതിനെന്ത് സംഭവിക്കാണ്? അത് ഈ ഭൗതിക പ്രകൃതിയുടെ ഈ ഗുണങ്ങളാൽ ബന്ധിക്കപ്പെടാണ് ചെയ്യുന്നത്, ബന്ധനത്തിലാകാണ് ചെയ്യുന്നത്. തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശാഗമനാമയം സുഖസംഖ്യേന ഭക്താദി ജ്ഞാന സംഖ്യേന ചാനകം. ഹേ പുണ്യാത്മാവേ, മറ്റുള്ളവയെ അപേക്ഷിച്ച് ഇനി ഓരോന്നിനെ കുറിച്ച് പറയാണ്. മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ ദുഃഖത്താലും ജ്ഞാനത്താലും ഭക്തരാക്കപ്പെടും. ഫസ്റ്റ് സത്വഗുണത്തെ കുറിച്ചാണ് പറയുന്നത്. സത്വഗുണം എന്ന് പറയുന്നത് എന്താണ്? മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാണ് സത്വഗുണം. അപ്പൊ രജോ ഗുണത്തിനെയും തമോ ഗുണത്തിനെയും അപേക്ഷിച്ച് വിശുദ്ധമാണ് ഇത് സത്വഗുണം. സത്വഗുണം പ്രകാശമാനമാണ്, പ്രകാശം നിറഞ്ഞതാണ്, എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതാണ് എന്ത്? സത്വഗുണം. ഈ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ എന്താണ്? സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും ഭക്തരാക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു, ബ്രാഹ്മണരെ കുറിച്ച് പറഞ്ഞപ്പോ നമ്മൾ പറഞ്ഞില്ല, അവര് സാത്വിക സ്വഭാവത്തിലുള്ളതുകൊണ്ട് അവര് അറിവ് കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ കർമ്മം പറഞ്ഞു. അപ്പൊ അതേപോലെ തന്നെ ഇവിടെ പറയുന്നത് നമുക്ക് എന്താണ് പറഞ്ഞത്? സത്വഗുണത്തിലുള്ളവര് ജ്ഞാനം കൊണ്ട് ഭക്തരാക്കപ്പെടാണ്, സുഖത്താലും. അപ്പൊ ഈ സത്വഗുണത്തിലുള്ളവർ എങ്ങനെയായിരിക്കും? സത്വഗുണങ്ങളെ അതിലുള്ളവര് ജ്ഞാനികളായിരിക്കും, അറിവ് നേടിയവരായിരിക്കും, അറിവ് നേടുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരധികം എന്ത് ബാധിക്കുന്നില്ല? ഭൗതികമായിട്ടുള്ള ദുഃഖങ്ങളൊന്നും ഇവരധികം ബാധിക്കില്ല. പിന്നെ ഭൗതികമായ ഒരു ജ്ഞാനത്തില് താൻ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു ബോധം ആർക്കുണ്ടാകും? അയാൾക്കുണ്ടാകും. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികൾ ഭൗതികമായിട്ടുള്ള ജ്ഞാനം നേടിക്കൊണ്ടിരിക്കുന്നവരാണെന്നുള്ളൊരു ബോധം അവർക്കുണ്ടാകും. പിന്നെ അവരുടെ ജീവിതം പൊതുവെ എന്താണ്? സുഖങ്ങൾ നിറഞ്ഞതായിരിക്കും അവരുടെ ജീവിതമൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ അവര് കുറച്ച് സന്തോഷത്തിലും സുഖത്തിലൊക്കെ ജീവിക്കുന്നവരായിരിക്കും. അവർക്ക് അറിവ് നേടാനായിട്ടുള്ള ജ്ഞാനം നേടിയവരായിരിക്കും. പിന്നെ ജ്ഞാനം നേടിക്കൊണ്ടിരിക്കുന്നുള്ളൊരു ബോധം അവർക്കുണ്ടാകും. അവര് സാധാരണ അധികം ദുഃഖങ്ങളൊന്നും അവരെ ബാധിക്കാറില്ല, ഭൗതിക ദുഃഖങ്ങളൊന്നും അവരെ ബാധിക്കാറില്ല. പിന്നെ മറ്റുള്ളവരെക്കാൾ ബുദ്ധിമാന്മാരുമായിരിക്കില്ല. മറ്റ് 2 ഗുണത്തിലുള്ളവരെക്കാൾ പൊതുവെ ബുദ്ധിമാന്മാരുമായിരിക്കും ആര്? ഈ സത്വഗുണത്തിലുള്ളവര്. പക്ഷെ അവര് എങ്ങനെ ബന്ധിക്കപ്പെടാണ്? ഈ സുഖത്താലും ജ്ഞാനത്താലും അവരെ ബന്ധിക്കപ്പെടാം. അപ്പൊ സത്വഗുണത്തിൽ എങ്ങനെയാ പ്രോബ്ലം വരുന്നത്? സത്വഗുണത്തിലുള്ളവരുടെ പ്രശ്നം വരുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കില്, സത്വഗുണത്തിലുള്ളവരുടെ കുഴപ്പം, അവർ ഈ സത്വഗുണത്തിൽ ഇരിക്കുമ്പോ അവര് നമ്മൾ പറഞ്ഞു അറിവുള്ളവരായിരിക്കും. അവർക്കൊരു അഹങ്കാരം വരും. മറ്റുള്ളവരെക്കാൾ ജ്ഞാനം ആർക്കുണ്ടെന്ന് നമുക്ക്, ഈ സത്വഗുണത്തിലുള്ള ഞങ്ങൾക്ക് ജ്ഞാനം ഉണ്ടെന്നുള്ളൊരു അഹങ്കാരം അവർക്ക് വരും. പിന്നെ അതേപോലെ തന്നെ അവരെക്കാൾ ശ്രേഷ്ഠരായിട്ട് വേറെ ആരും ഇല്ല എന്നുള്ളൊരു തോന്നലും ആരിലുണ്ടാവും? ഈ സത്വഗുണത്തിലുള്ളവരെല്ലാം ഉണ്ടാവും. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ ശാസ്ത്രകാരന്മാര്, തത്വചിന്തകര്, ഇവരൊക്കെ ഈ ഗണത്തിൽ പെട്ടവരായിരിക്കും. കാരണം ഇവർക്കൊരു ധാരണ ഉണ്ടാവും, കാരണം അവർ ഭയങ്കര അറിവുള്ളവരാണ്, അവരെക്കാൾ അറിവുള്ളവർ വേറെ ആരില്ല, അവരെക്കാൾ ശ്രേഷ്ഠരായിട്ടുള്ള വേറെ ആരുമില്ല എന്നുള്ളത് അവർക്കൊരു ധാരണ ഉണ്ടാവും. പിന്നെ ഇവരെ നമ്മൾ പറഞ്ഞു, ഇവരുടെ ചുറ്റുപാടുകൾ, അതായത് ഇവര് സുഖത്താൽ ഇവരെ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. ഇവര് സുഖം കൊണ്ട് ഇവരെ ഭൗതികമായിട്ട് ബന്ധിക്കപ്പെട്ടവർക്ക് ഭയങ്കര സുഖങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് സാധിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവരെന്താണ്? അതിൽ സന്തുഷ്ടിയായിട്ട് അതിൽ തന്നെ സത്വഗുണത്തിൽ തന്നെ ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കും. അപ്പോ ഇവരെ ശരിക്കും അത് ബന്ധിക്കപ്പെടാണ് ചെയ്യുന്നത് സത്വഗുണത്തിൽ. അപ്പൊ വീണ്ടും അവരെന്താണ്? അവര് ചെയ്യുന്ന കർമ്മങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ചിലപ്പോ പുണ്യകർമ്മങ്ങളായിരിക്കും ചെയ്തു വരുന്നുണ്ടാവും. അപ്പൊ അതിന്റെ ഫലം അനുഭവിക്കാനായിട്ട് വീണ്ടും അവരനുഭവിക്കേണ്ടതായിട്ട് വരും. പക്ഷെ അവർക്ക് വീണ്ടും അപ്പൊ ഉയരാനായിട്ട് സാധിക്കുന്നില്ല. കാരണം അവർക്ക് കിട്ടിയിട്ടുള്ള സുഖങ്ങളില് അവരിങ്ങനെ അതിൽ തന്നെ അവർ സന്തുഷ്ടമായിട്ട് അതിൽ തന്നെ അവർ ജീവിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അവർക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ സാധിക്കുന്നില്ല. അവര് ഇതിൽ നിന്ന് മോചനത്തിന് ചെയ്യാനായിട്ട് അവര് അതിൽ നിന്ന് എന്താ പറയാ, മോചനത്തിന് വഴിയില്ലാത്ത പോലെയാകും അവർക്ക്. കാരണം ആധ്യാത്മിക ലോകത്തിലേക്ക് ഉയരാനായിട്ട് അവർക്ക് സാധിക്കാത്തവരും. അവരെ സത്വഗുണം കൊണ്ട് എന്ത് ചെയ്തിരിക്കുകയാണ്? ബന്ധിക്കപ്പെട്ടിരിക്കുക ചെയ്യേണ്ടവ. അവർക്ക് ആ സുഖം കൊണ്ട് അവരിവിടെ ബന്ധിക്കപ്പെട്ടിരിക്കുകയായിരിക്കും. അതാണ് സത്വഗുണത്തിലുള്ളവർക്കുള്ളൊരു ചെറിയൊരു പ്രോബ്ലം. അതാണ്. ഹരേ കൃഷ്ണ, മനസ്സിലായ സത്വഗുണം? ഇനി അടുത്തത് രജോ ഗുണം. രജോ രാഗാത്മകം വിധി തൃഷ്ണ സംഘാസമുദ്ഭവം തന്നിഭക്താദി കൗന്ദേയ കർമ്മ സംഘേന ദേഹിനാം. അല്ലയോ കുന്തി നന്ദന, അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നതാണ് രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ
ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. അപ്പൊ രജോ ഗുണം എന്ന് പറയുന്നത് എന്താണ്? അളവറ്റ തൃഷ്ണ, നമ്മൾ അളവറ്റ ആഗ്രഹത്തിൽ നിന്നുണ്ടാകുന്നതാണ് എന്ത്? രജോ ഗുണം. അപ്പൊ രജോ ഗുണത്തിനുള്ള ഒരു വ്യക്തി എങ്ങനെയായിരിക്കും? രജോ ഗുണത്തിലുള്ള ഒരു വ്യക്തി ഫലോദിഷ്ടമായ കർമ്മങ്ങൾ, ഫലം ആഗ്രഹിച്ചുകൊണ്ടുള്ള കർമ്മങ്ങളിൽ നമ്മളെ കുടുക്കിയിടുന്നതാണ് എന്ത്? രജോ ഗുണം. അപ്പൊ രജോ ഗുണത്തിലുള്ളവരുടെ ഏറ്റവും വലിയ ഇത് പറഞ്ഞാല് സ്ത്രീ പുരുഷന്മാര് തമ്മിലുള്ള ഒരു ആസക്തി, അത് രജോ ഗുണം വർദ്ധിക്കുന്നതിനനുസരിച്ച് അവരിൽ ഉണ്ടാവുന്ന ഒരു മുഖ്യ സ്വഭാവമാണ് സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ഒരു ആസക്തി. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇനിയും വേണം എന്നുള്ള ഒരു അത്യാഗ്രഹം, അതായത് എത്ര പൈസ ഉണ്ടായാലും നമുക്ക് ഇനിയും ഉണ്ടാക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഉള്ളവരായിരിക്കും ആര്? രജോ ഗുണത്തിലുള്ളവർ. അവര് അതിനു വേണ്ടിയിട്ട് എത്ര കഠിനാധ്വാനം ചെയ്യാനും അവർക്ക് യാതൊരു വിഷമം ഉണ്ടാവില്ല. അതായത് കുറെ പൈസ ഉണ്ടാക്കണം, ഇപ്പൊ ഒരു വീട് ഉണ്ടെങ്കിൽ അതിനേക്കാളും വലിയൊരു വീട് ഉണ്ടാക്കണം, ഒരു വണ്ടി ഉണ്ടെങ്കിൽ ഇതിനേക്കാളും നല്ലൊരു വണ്ടി ഉണ്ടാക്കണം. അവർക്ക് എത്ര കിട്ടിയാലും പോരാന്ന് വിചാരിച്ച് അതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യാനായിട്ട് തയ്യാറുള്ളവരാണ് ആര്? ഈ രജോ ഗുണത്തിലുള്ളവര്. അവര് അവരുടെ എന്താ പറയാ കുടുംബം നോക്കാനായിട്ട് അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്ക് കുറെ പൈസ വേണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് എത്രയും കഷ്ടപ്പെടാനും അവർക്ക് യാതൊരു മടിയും ഉണ്ടാവില്ല. അവരുടെ ലക്ഷ്യം തന്നെ എന്താണ്? ഇങ്ങനെ പൈസ ഉണ്ടാക്കുക, ഈ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടുതൽ ചെയ്യുക. അതാണ് ആര് ചെയ്യുന്നത്? ഈ രജോ ഗുണത്തിലുള്ളവര് കൂടുതൽ ചിന്തിക്കുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ച് അവരെപ്പോഴും ആ രജോ ഗുണത്തില് ഏത് സമയത്തും അവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക, കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അവര് ആ കർമ്മത്തിന്റെ ഫലം അവര് ആഗ്രഹിച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. ആ ഫലോദിഷ്ട കർമ്മങ്ങളിൽ അവരെപ്പോഴും എന്ത് ചെയ്യും? കുടുക്കിയിടും. അപ്പൊ അത് കാരണം കൊണ്ട്, കാരണം ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ. അപ്പൊ വീണ്ടും അവര് എന്താ പറയണ ഈ രജോ ഗുണത്തില് ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലമായിട്ട് അതിന്റെ ഫലം അവർ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ അവര് ജന്മം എടുക്കേണ്ടതായിട്ട് വന്നുകൊണ്ടേയിരിക്കും. അതാണ് അപ്പൊ രജോ ഗുണത്തിന്റെ പ്രത്യേകത പറയുന്നത്. അളവറ്റ തൃഷ്ണാധിക്യം കൊണ്ടുണ്ടാവുന്നത്. നമുക്ക് ആഗ്രഹങ്ങളൊക്കെ കൂടുതലായിരിക്കും. അപ്പൊ നമുക്ക് ഒരു വീടുണ്ടെങ്കിൽ ഇനി ഇതിനേക്കാളും വലുത് വേണം, വണ്ടിയാണെങ്കിൽ ഇതിനേക്കാളും വലുത് വേണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് വീണ്ടും പ്രയത്നിച്ചുകൊണ്ടിരിക്കുക, കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുക. അതിനൊന്നും യാതൊരു മടിയില്ലാത്തതാണ് രജോ ഗുണം. ഇനി അടുത്തത് തമസ്ത്വജ്ഞാനജം വിദ്ധി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാഭി തന്നിബന്ധാതി സഭാരത. ഭാരതപുത്ര, അജ്ഞാനജന്യമായ തമോ ഗുണമാകട്ടെ സർവ്വശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധജീവാത്മാവിനെ കുടുക്കിയിടുന്നു. അപ്പോ സത്വഗുണത്തിന്റെ നേരെ വിപരീതമാണ് എന്ത്? ഈ തമോ ഗുണം. സത്വഗുണം ജ്ഞാനം കൊണ്ടാണ് ബന്ധിക്കപ്പെടുന്നതെങ്കിൽ തമോ ഗുണം അജ്ഞാനം കൊണ്ടാണ് ബന്ധിക്കപ്പെടുന്നത്. അജ്ഞാനികളായിരിക്കും. പിന്നെ ഇവരെന്താണ്? സർവ്വശരീരികളെയും, തമോ ഗുണം സർവ്വശരീരികളെയും മോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങൾ എന്തൊക്കെയാണ്? പ്രമാദം, അലസത, നിദ്ര. അവര് ഒരു അവസ്ഥ അവരെങ്ങനെയാണ്? അലസന്മാരായിരിക്കും. പിന്നെ ഏത് സമയത്തും അവർക്ക് എന്താണ്? ഉറങ്ങണം എന്നുള്ള ചിന്തയുള്ളവരായിരിക്കും. പിന്നെ അതേപോലെ തന്നെ വിവേചന ബുദ്ധിയോ ഒന്നും ഇവർക്ക് ഉണ്ടാകണമെന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവരായിരിക്കും ആര്? ഈ തമോ ഗുണത്തില് ഉള്ളവര്. അവർക്ക് എന്ത് ചെയ്യാനും ജ്ഞാനത്തിന്റെ മാർഗത്തിലേക്ക് കടക്കാൻ യാതൊരു താല്പര്യം ഉണ്ടാവില്ല. മറ്റുള്ളവർ പറഞ്ഞാലും അതിൽ യാതൊരു ഇൻട്രസ്റ്റും ഉണ്ടാവില്ല. അവരതിലൊന്നും ഒട്ടും താല്പര്യം കാണിക്കില്ല. അവര് അലസന്മാരായിരിക്കും. പൊതുവെ നമ്മൾ ഈ സത്സംഗത്തിനോ ആധ്യാത്മിക കാര്യങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് അവർക്ക് യാതൊരു വിധ താല്പര്യം ഉണ്ടാവില്ല. കാര്യങ്ങൾ വിവേചിച്ചറിയാനുള്ള ഒരു കഴിവ് ആർക്ക് ഉണ്ടാവണമെന്നില്ല? ഈ തമോ ഗുണത്തിലുള്ളവർക്ക് ഉണ്ടാകണമെന്നില്ല. അപ്പൊ ചിലപ്പോ ആവശ്യത്തിലേറെ ഉറങ്ങുന്നവരായിരിക്കും അവര്. അപ്പൊ സാധാരണ നമുക്ക് ഒരു ദിവസം എന്താണ് 6 തൊട്ട് 8 മണിക്കൂർ വരെ ഉറങ്ങിയാൽ മതിയെങ്കിൽ ഇവര് കുറെ സമയം കിടന്ന് ഉറങ്ങുന്നവര്. അതാണ് ഇവരുടെ വേറൊരു ലക്ഷണം, ഉറക്കത്തിന്റെ. പിന്നെ ഇവരെപ്പോഴും ഉറക്കത്തിലായിരിക്കും. പിന്നെ അതേപോലെ തന്നെയാണ് വിഷാദഗ്രസ്തനായിട്ടായിരിക്കും കാണപ്പെടുന്നത്. ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമയായിരിക്കാം. ഇതൊക്കെ ആരുടെ ലക്ഷണങ്ങളാണ്? തമോ ഗുണത്തിലുള്ളവരുടെ സ്വഭാവമായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ 3 തരത്തിൽ നമ്മൾ പറഞ്ഞു. സത്വഗുണത്തിലുള്ളവരെ, രജോ ഗുണത്തിലുള്ളവരുടെ, തമോ ഗുണത്തിലുള്ളവരുടെ പറഞ്ഞു അല്ലെ. അപ്പൊ ഇതിലിപ്പോ നമ്മൾ നോക്കുമ്പോ ഈ മോളില് ആ ഫ്രൂട്ട്സ് സ്റ്റോളിൽ ഇരിക്കുന്ന നമുക്ക് സത്വഗുണത്തിലുള്ളവരാന്ന് പറയാം. ഈ ഇവിടെ താഴെ ആ ടേബിളിലിട്ട് ഡ്രിങ്ക്സ് ഒക്കെ കഴിച്ചിരിക്കുന്നവര് രജോ ഗുണത്തിലുള്ളവരാന്ന് പറയാം. മീറ്റിന്റെ ആ സ്റ്റോളിൽ നിൽക്കുന്നത് എന്തായിരിക്കും? തമോ ഗുണത്തിലുള്ളവരാന്ന് പറയാം അല്ലെ. 3 കാറ്റഗറിയിലുള്ളവരെ നമുക്ക് പറയാം. ഇനി മനുഷ്യരിൽ മാത്രമല്ല, മൃഗങ്ങളിലും എല്ലാത്തിലും എന്തുണ്ട്? ഈ 3 ഗുണങ്ങൾ എല്ലാവരിലും ഉണ്ട്. ഇപ്പൊ നമ്മള് ഫസ്റ്റ് അരയന്നത്തിന് എടുത്തു കഴിഞ്ഞാല് അരയന്നം സത്വഗുണത്തിലുള്ളതാണ്. അത് ശുദ്ധ ജലത്തിൽ മാത്രമേ അത് കാണുള്ളൂ. അത് എന്താ പറയാ, ശുദ്ധജലത്തിൽ മാത്രമാണ് അതിന് കാണപ്പെടുന്നത്. അത് വെജിറ്റേറിയൻ ആയിരിക്കും, ഫുള്ള് വെജിറ്റേറിയൻ ആണ് ഈ അരയന്നം. അത് സത്വഗുണത്തിലുള്ള ഒരു പക്ഷിയാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും.
രണ്ടാമത്തത് തേനീച്ച. തേനീച്ച ഏത് ഗുണത്തിലായിരിക്കും വരാൻ സാധ്യത? ഹരേ കൃഷ്ണ. രജോ ഗുണം. രജോഗുണം. എന്തുകൊണ്ടാണെന്നറിയാവോ? ഇത് ഭയങ്കര ഹാർഡ് വർക്ക്. ഹാർഡ് വർക്ക്. എന്ത് ഹാർഡ് വർക്കാ ചെയ്യുന്നത്? അല്ല, പൂപ്പൊടി ശേഖരിച്ച് കൊണ്ടുവന്ന് വെച്ച് എത്ര കിട്ടിയാലും പോരാ. എല്ലാവർക്കും സംഘർഷത്തോടുകൂടി. അതായത് തേനീച്ചയുടെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തേനീച്ച തേൻ സംഭരിക്കുന്നതാണ്, തേൻ ഉണ്ടാക്കി വെക്കുന്നത്. തേനീച്ച തേന് അതിന് മാത്രല്ല, അതിന് തേൻ എത്ര ആവശ്യമുണ്ട്, പക്ഷെ അതിൽ കൂടുതൽ കുറെ തേൻ അത് സംഭരിച്ചു വെക്കും അല്ലെ. പക്ഷെ അത് നമ്മളെങ്ങനെ അത് എടുക്കാൻ എന്തെങ്കിലും ചെന്ന് കഴിഞ്ഞാലോ നമ്മളെ പിടിച്ച് കുത്തുകയും ചെയ്യും, ഉപദ്രവിക്കുകയും ചെയ്യും അല്ലെ. അതാണ് തേനീച്ച. ആ തേനീച്ച രജോ ഗുണത്തിന് ഉദാഹരണമാണ് നമുക്ക് പറയാം തേനീച്ച. കാരണം ആവശ്യത്തിൽ കൂടുതൽ സംഭരിച്ചു വെക്കുന്ന സ്വഭാവം അത് തേനീച്ചയ്ക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തേനീച്ച രജോ ഗുണത്തില്. കാക്ക എങ്ങനെയാണ് നമുക്കറിയാം, വൃത്തിയില്ലാത്ത സ്ഥലത്തൊക്കെ പോയി കൊത്തി വരിച്ച് അങ്ങനെയാണ് കാക്കയുടെ രീതി അല്ലെ. അപ്പൊ അത് തമോ ഗുണത്തിനാണ് ഉദാഹരണം അത് കാക്ക. ഇപ്പൊ നമ്മള് മനുഷ്യരിൽ മാത്രമല്ല ഈ ഗുണങ്ങള് എല്ലാത്തിനും ഉണ്ട്. സത്വം സുഖേ സംജയതി രജ കർമ്മണി ഭാരത ജ്ഞാനമാവൃത്യ തൂത മഹാപ്രമാദേ സംജയുത്യത. അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ, നമ്മൾ പറഞ്ഞു സത്വഗുണത്തിലുള്ള ഒരു വ്യക്തിയെ നമ്മൾ എങ്ങനെയാണ് കൂടുതൽ സുഖങ്ങൾ, ഭൗതികമായിട്ടുള്ള സുഖങ്ങൾ കൊണ്ടാണ് ആ വ്യക്തിയെ ബന്ധിക്കുന്നത്. രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ട്. രജോ ഗുണത്തിലുള്ള ഒരു വ്യക്തി ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്ത് ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം സ്വയം അനുഭവിക്കുകയാണ്. അപ്പൊ രജോ ഗുണം ഒരു വ്യക്തിയെ കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുന്നതെങ്കിൽ ജ്ഞാനത്തെ ആവരണം ചെയ്ത തമോ ഗുണം ഉന്മാദം കൊണ്ടാണ് ഒരാളെ ബന്ധിക്കുന്നത്. തമോ ഗുണത്തില് ആലസ്യം, നിദ്ര ഇതൊക്കെയാണ് പറയുന്നത്. അപ്പൊ തമോ ഗുണം ആ വ്യക്തിയെ എങ്ങനെയാണ് ബന്ധിക്കുന്നത്? ഉന്മാദം കൊണ്ടാണ് ബന്ധിക്കുന്നത്. അപ്പൊ 3 തരത്തിലുള്ളവരുടെ സ്വഭാവമാണ് നമ്മളെ മനസ്സിലാക്കിയത്. രജസ്തമശ്ചാഭിഭൂയ സത്വം ഭവതി ഭാരത രജസത്വം തമശ്ചൈവ തമസത്വം രജസ്തഥാ. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ്തമോ ഗുണങ്ങളെ തോൽപ്പിച്ച് മുന്നേറും. അപ്പൊ ചിലപ്പോൾ എങ്ങനെയാണ്, സത്വഗുണം മുന്നിൽ നിൽക്കും, രജോ ഗുണം തമോ ഗുണം ഇതിനെ തോൽപ്പിക്കും, എന്നിട്ട് സത്വഗുണം മുന്നിലേക്ക് പോകും. ചിലപ്പോ തിരിച്ചും, രജോ ഗുണം മുന്നിൽ നിൽക്കും, സത്വ തമോ ഗുണങ്ങളെ കീഴടക്കും. മറ്റു ചിലപ്പോൾ തമോ ഗുണമായിരിക്കും മുന്നിൽ നിൽക്കുക. അങ്ങനെ ഏത് രീതിയിലായാലും ഈ 3 ഗുണങ്ങൾ തമ്മിലുള്ള മത്സരം നമ്മുടെ ഓരോരുത്തരിലും എന്താണ്, അത് നിലനിന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ഏതെങ്കിലും ഒരു ഗുണമായിരിക്കും നമ്മളിൽ കൂടുതൽ ഉണ്ടാവുക. അപ്പൊ മറ്റു 2 ഗുണങ്ങളായിട്ട് അത് ചെയ്ത് ഒരു ഗുണമായിരിക്കും മുന്നിൽ നിൽക്കുക. അപ്പൊ ഈ 3 ഗുണങ്ങളും തമ്മിലുള്ള മത്സരം, അതിനുള്ള ആധിപത്യം നമ്മളെ എപ്പോഴും അത് നിലനിൽക്കുന്നതാണ്. ആർക്കും പരിശീലനം കൊണ്ട് സത്വഗുണം വളർത്തി രജസ് തമസ്സുകളെ തോൽപ്പിക്കും. ഇത് നമുക്ക് പരിശീലനത്തിലൂടെ, നമുക്കിപ്പോ സത്വഗുണാണ് നമുക്ക് വളർത്തേണ്ടതെങ്കിൽ മറ്റു 2നെ നമുക്ക് തോൽപ്പിക്കാം. രജോ ഗുണമാണ് നമുക്ക് വർദ്ധിപ്പിക്കേണ്ടെങ്കിലോ മറ്റു 2നെ തോൽപ്പിക്കാം. തമോ ഗുണത്തിനാണെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്യാം. ഇങ്ങനെ ഭൗതിക പ്രകൃതിക്ക് 3 ഗുണങ്ങൾ ഉണ്ടെങ്കിലും സ്ഥിരനിശ്ചയമുള്ളവർക്ക് സത്വഗുണത്താൽ അനുഗ്രഹീതരാകാം. ഈ ഭൗതിക പ്രകൃതിയിൽ 3 ഗുണങ്ങൾ പറയണ്ടെങ്കിലും സ്ഥിരനിശ്ചയമുള്ളവർക്ക് ഏത് ഗുണത്തിൽ നിൽക്കാം? സത്വഗുണത്തില് അനുഗ്രഹീതരാകാനായിട്ട് സാധിക്കും. അതിനെയും അതിക്രമിച്ച വാസുദേവാവസ്ഥ എന്ന വിശുദ്ധ സത്വത്തിലേക്ക് രൂപീകരം. അപ്പൊ ഈ 3 ഗുണത്തിനല്ല നമ്മൾ നോക്കേണ്ടത്, അതിന്റെ അപ്പുറത്ത് സത്വഗുണം നമ്മൾ പറഞ്ഞു ബന്ധിക്കപ്പെടുന്നുണ്ട്. സത്വഗുണത്തിൽ അല്ലെ, സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും ബന്ധിക്കപ്പെടുന്നുണ്ട്. അപ്പൊ നമ്മൾ എവിടേക്കാ നോക്കേണ്ടത്? ഈ സത്വഗുണത്തിന് മുകളിലുള്ള ഒരു അവസ്ഥയുണ്ട്, വിശുദ്ധ സത്വം. ആ വിശുദ്ധ സത്വത്തിലേക്ക് ഉയരാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പൊ ഈ 3 ഗുണങ്ങളും ഇല്ലാത്തൊരവസ്ഥ, അതാണ് എന്ത്? വിശുദ്ധ സത്വം എന്ന് പറയുന്നത്. ആ വിശുദ്ധ സത്വത്തിലേക്ക് അല്ലെങ്കിൽ വാസുദേവ അവസ്ഥയിലേക്ക് ഉയരാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇവിടെയാണ് ഒരാൾ ഈശ്വര ശാസ്ത്രാഭിജ്ഞനാകുന്നത്. ഒരു മനുഷ്യനിൽ ഏത് ഗുണത്തിനാണ് സ്വാധീനത എന്നത് അയാളുടെ പ്രത്യേക സ്വഭാവത്തിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ വിശുദ്ധ സത്വത്തിലേക്ക് നമുക്ക് ഉയരാനായിട്ട് സാധിക്കും. വാസുദേവാവസ്ഥ എന്ന വിശുദ്ധേവ സത്വത്തിലേക്ക് നമുക്ക് ഉയരാം. അപ്പൊ ഇവിടെയാണ് നമുക്ക് എന്ത് മനസ്സിലാക്കണം? ഒരാള് ഈശ്വര ശാസ്ത്രാഭിജ്ഞനാകുന്നത്. ഒരു മനുഷ്യനില് ഏത് ഗുണത്തിനെയാണ് കൂടുതൽ സ്വാധീനമുള്ളതെന്ന് അയാളുടെ പ്രവൃത്തികളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സത്വഗുണമാണോ ഒരു വ്യക്തിയിൽ കൂടുതൽ നിൽക്കുന്നത്, രജോ ഗുണമാണോ തമോ ഗുണമാണോ എന്നുള്ളത് നമുക്ക് ഓരോരുത്തരുടെയും സ്വഭാവത്തിൽ നിന്ന്, പ്രവൃത്തിയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ 3 തമ്മിലുള്ള മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോ സത്വഗുണം മുന്നിലേക്ക് പോകാം, ചിലപ്പോ രജോ ഗുണം പോകാം, ചിലപ്പോ തമോ ഗുണം പോകാം.
സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായതേ ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃതം സത്വമിത്യുത. 9 ദ്വാരങ്ങളാണ് ശരീരത്തിനുള്ളത്. ഏതൊക്കെയാണ്? 2 കണ്ണ്, 2 ചെവി, 2 നാസാദ്വാരങ്ങൾ, വായ, ലിംഗം, മലദ്വാരം. ഇവയെല്ലാം സാത്വികത ലക്ഷണങ്ങളാൽ പ്രകാശിതമാകുമ്പോൾ മനുഷ്യൻ സത്വഗുണ സമ്പന്നനാണെന്ന് പറയാം. അപ്പൊ നമ്മൾ പറഞ്ഞു ശരീരത്തിലുള്ള 9 ദ്വാരങ്ങള് ഏതൊക്കെയാണ്? 2 മൂക്കുണ്ട്, 2 ചെവിയുണ്ട്, 2 കണ്ണുണ്ട്, വായുണ്ട്, ലിംഗമുണ്ട്, മലദ്വാരമുണ്ട്. ഈ പറഞ്ഞ 9ഉം സാത്വികത ലക്ഷണങ്ങൾ കൊണ്ട് പ്രകാശിതമാകുമ്പോൾ നമുക്ക് എന്താണ്? സത്വഗുണ സമ്പന്നനാണെന്ന് പറയാം. അതായത് എന്താണ്? നമ്മ കണ്ണുകൊണ്ട് കാണുന്നതും ചെവി കൊണ്ട് കേൾക്കുന്നതും ഒക്കെ, അല്ലെങ്കിൽ ആസ്വാദനം നമ്മൾ സ്മെല്ല് ചെയ്യുന്നതൊക്കെ സാത്വികമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ. അതായത് എല്ലാ കാര്യങ്ങളും ശരിയായ രീതിയിൽ നമ്മൾ മനസ്സിലാക്കി കാണാം, നമ്മൾ ശരിയായ രീതിയിൽ വീക്ഷിക്കുക, അല്ലെങ്കിൽ ശരിയായ രീതിയിൽ അനുഭവിക്കുക. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ സത്വഗുണത്തിലാണെന്ന് പറയാനായിട്ട് സാധിക്കും. അവർ ആന്തരികമായും ബാഹ്യമായും പരിശുദ്ധരായിരിക്കും. നവദ്വാരങ്ങളിലും പ്രവൃത്തമായ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണാം. ഇതാണ് സത്വഗുണത്തിന്റെ അവസ്ഥ. അപ്പൊ സത്വഗുണത്തിലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ എന്താണ്? എല്ലാ കാര്യങ്ങളെയും പോസിറ്റീവായിട്ടായിരിക്കും കാണാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ അയാൾ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ എന്താണ്? പോസിറ്റീവായിട്ടുള്ള രീതിയിൽ, നല്ല രീതിയിൽ ചിന്തിക്കാം. എല്ലാത്തിനെയും ആ ഒരു രീതിയിൽ ചിന്തിച്ച് കാര്യങ്ങള് നോക്കി കാണുന്ന ഒരു വ്യക്തിയായിരിക്കും ആര്? സത്വഗുണത്തിലുള്ള വ്യക്തി. ലോഭം പ്രവൃത്തിരാരംഭ കർമ്മണാമശമസ്പൃഹ രാജസ്തേ താനി ജായന്തി വിവൃദ്ധേ ഭരതർഷഭ. ഹേ ഭാരത ശ്രേഷ്ഠ, രജോഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. നേരെ മറിച്ച് രജോഗുണമാണ് വർദ്ധിക്കുന്നതെങ്കിലോ നമുക്ക് അടക്കാനായിട്ട് ആകാത്ത ആഗ്രഹങ്ങൾ ഉണ്ടാവും. നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാവും, കഠിന പ്രയത്നങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും, ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാത്തിനോടും നമുക്ക് ആസക്തി ഉണ്ടാവും. പിന്നെ കർമ്മങ്ങള് ഫലം ആഗ്രഹിച്ചുകൊണ്ടായിരിക്കും നമ്മള് കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് ഒരു വീടുണ്ടെങ്കിൽ അതിനേക്കാളും വലുതുണ്ടാക്കണം ചിന്തിക്കും. നമുക്കൊരു വണ്ടി ഉണ്ടെങ്കിൽ ഇതിനേക്കാളും നല്ല വണ്ടി വേണമെന്ന് ചിന്തിക്കും. അതായത് നമ്മൾ ആഗ്രഹങ്ങൾക്ക് ഒരിക്കലും അവസാനം ഉണ്ടാവില്ല. ആ ഇന്ദ്രിയ സുഖങ്ങളിലെ അത്യാഗ്രഹമായിരിക്കും നമുക്ക്. അതങ്ങനെ അതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരാണ് എന്ത്? അതൊക്കെയാണ് ആരുടെ ലക്ഷണം? ഈ രജോഗുണത്തിലുള്ളവരുടെ ലക്ഷണം. അവർക്ക് അതിനുവേണ്ടി വേണ്ടിയിട്ട് എത്ര കഠിന പ്രയത്നം ചെയ്യാനും യാതൊരു പ്രോബ്ലം ഉണ്ടാവില്ല. അപ്രകാശോ പ്രവൃത്തിശ്ച പ്രമാദോ മോഹ ഏവച താമസ്യേതാനി ജായന്തേ വിവൃതേ കുരുനന്ദന. തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. ഇനി തമോ ഗുണമാണ് നമ്മളിൽ നിൽക്കുന്നതെങ്കിലോ തേജസ്സില്ലായ്മ എന്ന് വെച്ചാൽ ജ്ഞാനം ഉണ്ടാവില്ല. ജ്ഞാനമില്ലെങ്കിൽ നമുക്ക് തേജസ്സും ഉണ്ടാവില്ല, അല്ലെ? ആ തേജസ് ഇല്ലാത്തടത്താണ് ആ ജ്ഞാനമില്ലായ്മ ഉണ്ടാവുന്നത്. പിന്നെന്താണ്? അകർമ്മണ്യത, കർമ്മങ്ങളൊന്നും ചെയ്യാൻ നമുക്ക് തോന്നില്ല. നമ്മൾ വെറുതെ ഒരു സ്ഥലത്ത് ഇങ്ങനെ മടി പിടിച്ചിരിക്കും. പ്രമാദം, വ്യാമോഹം, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരിക്കും നമ്മൾ നമുക്ക് അധ്വാനിക്കാനുള്ള ശേഷിയും ഒക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ ഒരു പണിയും ചെയ്യില്ല, വെറുതെ ഇങ്ങനെ ചടഞ്ഞു കൂടി നമ്മൾ ഇങ്ങനെ ഇരിക്കുക. അതൊക്കെ എന്തിന്റെ ലക്ഷണമാണ്? എന്താണ്? തമോ ഗുണത്തിലുള്ളവരിൽ കാണുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. സാത്വികർ മരിക്കുമ്പോൾ ഋഷിവര്യന്മാർ, സാത്വികരെ സംബന്ധിച്ച് പറയണ, സാത്വികര് മരണപ്പെടുമ്പോൾ അവരെവിടെയാണ് പോണത്? ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിലേക്കാണ് അവർ പോകുക. സാത്വികരായിട്ടുള്ള വ്യക്തികൾ മരിക്കുമ്പോൾ അവരെവിടേക്ക് പോകും? ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക്, അതായത് ഭൗതിക ലോകത്തിന് മുകളിലുള്ള ഉത്കൃഷ്ടമായ ലോകങ്ങളിലേക്ക്, ഋഷിവര്യന്മാരുടെ ലോകത്തിലേക്കൊക്കെ അവർക്ക് ഉയരാനായിട്ട് സാധിക്കും. രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ അവരെവിടെ തന്നെ ജനിക്കും? ഈ ഭൗതിക ലോകത്ത് ജനിക്കും. കാരണം അവർ വീണ്ടും കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് കർമ്മം ചെയ്യുന്നവർക്കിടയിലായിരിക്കും രജോ ഗുണത്തോടെയുള്ളവര് മരിക്കുമ്പോ ചെയ്യുന്നെത്തുന്നത്. തമോ ഗുണത്തിലുള്ളവരാണെങ്കിലോ അവര് മൃഗങ്ങളായിട്ടായിരിക്കും പറക്കുന്നത്. തമോ ഗുണത്തിലുള്ളവരുടെ സ്വഭാവങ്ങൾ അങ്ങനെയാണ്, അല്ലെ? അതുകൊണ്ട് അവര് തമോ ഗുണത്തിലുള്ളവരാണെങ്കിൽ എങ്ങനെ? അവര് മൃഗങ്ങളായിട്ടായിരിക്കും ജന്മമെടുക്കേണ്ടതായിട്ട് വരുന്നത്. പിന്നെ ഈ സത്കർമ്മത്തിന്റെ ഫലം എപ്പോഴും എങ്ങനെയായിരിക്കും? അത് വിശുദ്ധമായിരിക്കും. അത് സാത്വിക ഗുണത്തിലാണെന്ന് പറയും. ഇപ്പൊ സത്കർമ്മത്തിൽ ചെയ്യുന്നതിന്റെ ഫലങ്ങൾ എപ്പോഴും വിശുദ്ധമായിട്ടുള്ള ഫലങ്ങളായിരിക്കും. രജോ ഗുണത്തിലുള്ളവരുടെ ആണെങ്കിലോ അത് ഫലം ദുഃഖം നിറഞ്ഞതായിരിക്കും. തമോ ഗുണത്തിലുള്ളവരുടെ ഫലമാണെങ്കിലോ മൗഢ്യവും അജ്ഞാനവുമായിരിക്കും. ഇവിടെ സത്കർമ്മത്തിന്റെ ഫലമായിട്ട് ഇപ്പൊ നമുക്ക് പറയുകയാണെങ്കിൽ ഇവിടെ അമ്പലം ഒക്കെ പണിതിട്ടുണ്ട്. അത് സത്കർമ്മത്തിന്റെ ഫലമാണ്. സാത്വികത്തിലുള്ളവര് ഒരു കർമ്മത്തിന്റെ ഫലമായിട്ട് നമുക്ക് കാണാം.
രജോ ഗുണത്തിലുള്ളവരെന്താണ്, അവർ കുറെ ഇതൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഫലം അവിടെ നോക്കിയേ, കുറെ ബിൽഡിങ്ങുകൾ പണിതിട്ടുണ്ട്, അതിന്റെ ഇപ്പുറത്ത് കുറെ ജോബ് ഇങ്ങനെ എന്താ പറയാ ചെറിയ ചെറിയ ഇതുകൾ പണിതിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഫലം എന്താണ്, കുറെ കഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ അതിന്റെ റിസൾട്ട് മര്യാദയ്ക്ക് കിട്ടില്ല. അതാണ് രജോ ഗുണത്തിലുള്ളവരുടെ കാണുന്നത്. അവര് അത്യാഗ്രഹം കൊണ്ട് അവര് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, അതിന്റെ ഫലം എപ്പോഴും ദുഃഖമായിരിക്കും. തമോ ഗുണത്തിലുള്ളവരാണെങ്കിൽ അജ്ഞാനമാണ്. ഇവിടെ സ്റ്റെയർ കേസ് അവിടെ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്, പക്ഷെ എന്താണ് അങ്ങോട്ട് കടക്കാനും ഒന്നും സാധിക്കില്ല. അപ്പൊ അവര് കർമ്മം ചെയ്യാൻ തന്നെ താല്പര്യമില്ല, അവർ ചെയ്താൽ തന്നെ അങ്ങനെയായിരിക്കും, അത് അജ്ഞാനം നിറഞ്ഞതായതുകൊണ്ട് അവർ ചെയ്യുന്നതിന്റെ ഫലവും കിട്ടണമെന്നില്ല. അപ്പൊ തമോ ഗുണത്തിലുള്ളവരുടെ അജ്ഞാനവും മൗഢ്യവും ഒക്കെ ആയിരിക്കും അവർ ചെയ്യുന്ന പ്രവർത്തികളുടെ ഫലം. ഊർധം ഗച്ഛന്തി സത്വസ്ഥ മധ്യേ തിഷ്ഠന്തി രാജസഃ ജഗന്യാ ഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസഃ. സ്വാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരുന്നു. രാജസ പ്രകൃതിയിലുള്ളവർ ഭൂലോകങ്ങളിൽ ജീവിക്കുകയും നീചമായ തമോ ഗുണത്തിന് അടിമപ്പെട്ടവർ നരകങ്ങളിൽ പോയി നിപതിക്കുകയും ചെയ്യും. അപ്പൊ സാത്വിക സ്വഭാവത്തിലുള്ളവർ എവിടേക്ക് പോകും, ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. ഭൂമിയിലോ ഭൗതിക ലോകത്ത്, അതായത് ഭൂമിക്ക് ഭൂലോകത്തിന് മുകളിലേക്ക് ഉയരാനായിട്ട് സാധിക്കും സാത്വിക സ്വഭാവികൾക്ക്. രാജസ സ്വഭാവികൾ ഈ ഭൂലോകത്ത് തന്നെ വീണ്ടും ജന്മെടുക്കും. തമോ ഗുണത്തിലുള്ളവര് നരകങ്ങളിൽ പോയിട്ട് നിപതിക്കും. അവര് ചെയ്യുന്ന ഓരോരുത്തരും ചെയ്യുന്ന സ്വഭാവത്തിനനുസരിച്ച് ആണ് വരുന്നത്. അപ്പൊ അവരെവിടേക്കാണ് പോവുക, നരകത്തിലേക്കാകും പോകുന്നത്. ശരീര സംബന്ധികളായ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ 3 ഗുണത്തിലല്ല നമ്മൾ നിൽക്കേണ്ടത്, ഇതിനെ അതിക്രമിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അതാണ് ഏത് പറഞ്ഞത് നമ്മള്, വാസുദേവ വിശുദ്ധാവസ്ഥ പറഞ്ഞു. അതായത് വിശുദ്ധ സത്വഗുണം, വാസുദേവാവസ്ഥ നമ്മൾ പറയാം, വിശുദ്ധ സത്വഗുണം, അതിലേക്ക് നമ്മൾ എത്താനാണ് ശ്രമിക്കേണ്ടത്. ഈ 3 ഗുണങ്ങളെയും അതിക്രമിച്ച് ആ വിശുദ്ധ സത്വത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ശരീരസ്ഥനായ ജീവന് മരണം, ജനനം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃത ആസ്വദിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ 3 ഗുണങ്ങളെ നമുക്ക് അതിക്രമിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്തുണ്ടാവില്ല, ഈ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരില്ല, ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല. അപ്പൊ നമുക്ക് ഈ ജീവിതത്തിൽ തന്നെ എന്താ ആസ്വദിക്കാൻ സാധിക്കും, അമൃതം, മരണമില്ലാത്തൊരവസ്ഥ നമുക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കും. ഇനി എന്താ പറയണത്, 22 മുതല് ഇനി 22 മുതൽ 25 വരെ ഭഗവാൻ പറയാണ്. അപ്പൊ അതിനു മുന്നേ അർജുനൻ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഇവിടെ അർജുനൻ ചോദിക്കുന്ന ഒരു ചോദ്യം അതിൽ കൊടുത്തിട്ടില്ല. അർജുനൻ ചോദിച്ചു, പ്രഭോ, ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? അപ്പൊ ത്രിഗുണങ്ങൾ അതിക്രമിക്കണം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലായത് അല്ലെ. ഈ ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം, അയാൾ എങ്ങനെയാണ് ഈ പ്രകൃതി ഗുണങ്ങളെ അതിക്രമിക്കാനായിട്ട് സാധിച്ചത്? അപ്പൊ 3 കാര്യങ്ങളാണ് അർജുനൻ അറിയേണ്ടത്. ഇപ്പൊ ഈ ത്രിഗുണങ്ങളെ കുറിച്ച് അറിഞ്ഞപ്പോ ഈ ത്രിഗുണങ്ങള് അതിക്രമിച്ച ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും, എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം, അയാൾ എങ്ങനെയാണ് ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിക്കാനായിട്ട് സാധിക്കുക? ഈ 3 കാര്യങ്ങളാണ് ആര് ചോദിക്കുന്നത്, അർജുനൻ ചോദിക്കുന്നത്. ആ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അയാളുടെ പ്രവൃത്തികൾ എങ്ങനെയാണ് അയാൾക്ക് ഇവിടേക്ക് എത്താനായിട്ട് സാധിക്കുന്നത്? അപ്പൊ ഭഗവാൻ അതിന് ഉത്തരം കൊടുക്കാണ്. ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്, ഹേ പാണ്ഡുപുത്ര, ഭഗവാൻ പറഞ്ഞു, ഹേ പാണ്ഡുപുത്ര, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ? അപ്പൊ പ്രകാശം, ആസക്തി, വ്യാമോഹം, ഇതിന്റെ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ, അവയുടെ അസാന്നിധ്യത്തിൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ലേ? അതായത് സമതുലിതാവസ്ഥ രണ്ടും, പ്രകാശം ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ഇല്ലെങ്കിലും സാരില്ല. ആസക്തി, വ്യാമോഹം, ഇതിന്റെ സാന്നിധ്യത്തിൽ വെറുപ്പുണ്ടാകുന്നില്ല. അതുണ്ടെങ്കിൽ നമുക്ക് വെറുപ്പില്ല, പക്ഷെ അതില്ലെങ്കിൽ നമുക്കത് വേണമെന്നുള്ള ആഗ്രഹവുമില്ല. നമുക്ക് ആസക്തിയും ഒന്നിനോടും ഒരു ആസക്തിയും ഇല്ല, നമുക്ക് എന്തിനും വേണമെന്നുള്ള ഒരു ആഗ്രഹവും ഇല്ല, വ്യാമോഹങ്ങളും ഇല്ല നമുക്ക്. പിന്നെന്താണ്, പ്രകാശം ഇല്ലെങ്കിലും നമുക്ക് പ്രശ്നമില്ല, ഉണ്ടെങ്കിലും പ്രശ്നമില്ല. രണ്ടും ഉണ്ടായാലും ഇല്ലെങ്കിലും ഒരുപോലെ ഉണ്ടാകണമെന്ന് ആഗ്രഹമില്ലയോ? പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ നിന്ന് ആര് പ്രക്ഷുബ്ധനാകാതിരിക്കുന്നുവോ? ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ പ്രകൃതി ഗുണങ്ങളിൽ നിന്ന് ഉളവാക്കുന്ന പ്രതികരണങ്ങൾ, നമ്മളിൽ ഇപ്പൊ ഏത് സ്വഭാവമാണ് മുന്നിൽ നിൽക്കുന്നത് അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ആ പ്രതികരണങ്ങളിൽ നിന്ന് ആര് പ്രക്ഷുബ്ധനാകാതിരിക്കുന്നുവോ? പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ഉദാസീനും അവയ്ക്ക് അതീതനുമായിരിക്കുന്നു. അപ്പൊ നമ്മൾ പ്രവർത്തിക്കുന്നത് ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ കൊണ്ടാണെന്ന് മനസ്സിലാക്കിയിട്ട് ഉദാസീനനായിട്ടും ഒന്നും എന്താ പറയാ നമ്മൾ ചെയ്യാത്ത പോലെ, പിന്നെ അതിനെല്ലാം അതീതനായിട്ടിരിക്കുന്നതോ, ആത്മനിഷ്ഠനായി സുഖദുഃഖങ്ങളെ തുല്യ നിലയിൽ കാണാൻ സാധിക്കുന്നതോ, ആരുടെ ദൃഷ്ടിയിൽ കല്ലും
മണ്ണും പൊന്നും വ്യത്യസ്തമല്ലയോ? ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നുമില്ലയോ? ധീരനും നിന്ദകളിലും സ്തുതികളിലും മാനത്തിലും അപമാനത്തിലും സമചിത്തനായിരിക്കുക. നമ്മളൊരാൾ മാനിച്ചാലും അപമാനിച്ചാലും സ്തുതിച്ചാലും നിന്ദിച്ചാലും നമ്മള് സമചിത്തനായിട്ടിരിക്കുക. ശത്രുമിത്ര ഭേദമില്ലാത്തവനായിരിക്കുക. നിരുദ്യമനുമായ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ആ വ്യക്തിയുടെ ലക്ഷണങ്ങളും ആ വ്യക്തിയുടെ പ്രവർത്തനങ്ങളുമാണ് ഇവിടെ അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുത്തത്. ഒന്ന് എങ്ങനെയൊക്കെയാണ് പറഞ്ഞത്? ആ വ്യക്തിക്ക് മറ്റുള്ളവർ മാനിച്ചാലും അപമാനിച്ചാലും അതൊന്നും ശ്രദ്ധിക്കുന്നില്ല, മറ്റുള്ളവർ നിന്ദിക്കുന്നതും അതൊന്നും ശ്രദ്ധിക്കുന്നില്ല, ശത്രുത മനോഭാവം ഉണ്ടാവില്ല, എല്ലാവരെയും ഒരുപോലെ ആയിരിക്കും കാണുന്നത്, സ്വന്തം കാര്യത്തിനായിട്ട് അയാൾ പ്രയത്നിക്കുന്നില്ല, ഭഗവാന് വേണ്ടിയിട്ടുള്ള ഏത് ഉദ്യമത്തിലും അയാൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കും, തനിക്ക് വേണ്ടിയിട്ട് അയാൾ സമയം ചെലവാക്കുന്നില്ല, പിന്നെ ശത്രുത മനോഭാവം ഒരിക്കലും ഉണ്ടാവില്ല, എല്ലാവരോടും സമചിത്തതയോടെ ആയിരിക്കും അയാൾ പെരുമാറുന്നത്. അയാളെ സംബന്ധിച്ച് സ്വർണവും കല്ലും മണ്ണും ഒക്കെ ഒരുപോലെ തന്നെയായിരിക്കും. പിന്നെ മാനം അപമാനം ഒന്നും അയാളെ സ്പർശിക്കുന്നേ ഇല്ല. അയാൾ എപ്പോഴും ഏത് ബോധത്തിലായിരിക്കും? ശാരീരിക ബോധത്തിലായിരിക്കില്ല, എന്താണ് കൃഷ്ണാവ് ബോധത്തിലായിരിക്കും ആ വ്യക്തി ഉണ്ടാകുന്നത്. പിന്നെ ഒരു വിഷയത്തിലും നമുക്ക് ആസക്തി ഉണ്ടാവുന്നില്ല. ഇങ്ങനെയൊക്കെ ഉള്ള വ്യക്തി എന്താണ്? ഗുണങ്ങൾക്ക് അതീതനാണെന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ത്രിഗുണങ്ങളെ, ഫസ്റ്റത്തെ ചോദ്യം എന്തായിരുന്നു? ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ, അപ്പൊ ത്രിഗുണങ്ങൾക്ക് അതീതൻ എന്ന് പറഞ്ഞാൽ ത്രിഗുണങ്ങൾ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങളാണ്. അദ്ദേഹത്തിന്റെ പെരുമാറ്റവും ഇങ്ങനെ തന്നെ അല്ലെ. അപ്പൊ ഒരാൾ മാനിച്ചാലും അപമാനിച്ചാലും നിന്ദിച്ചാലും സ്തുതിച്ചാലും ഇയാളെ എങ്ങനെയായിരിക്കും? ഒരേപോലെ ആയിരിക്കും അപ്പോഴും കാണുന്നത്. പിന്നെ മറ്റുള്ളവരുടെ ശത്രുവാണെന്നോ മിത്രമാണെന്നുള്ളൊരു ഭേദം അയാൾക്ക് ഉണ്ടാവില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തി, അതാണ് ആ വ്യക്തിയുടെ സ്വഭാവം പറയുന്നത്. അപ്പൊ ഇതാണ് രണ്ട് കാര്യങ്ങൾ അർജുനൻ ചോദിച്ചതിന് ഭഗവാൻ അവിടെ ഉത്തരം പറയുന്നത്. മാം ചയോ വ്യഭിചാരേണ ഭക്തിയോഗേന സേവത്തെ സാ ഗുണാൻ സമതീതേ താൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. മൂന്നാമത്തത് എന്താണ്? ആ വ്യക്തിക്ക് എങ്ങനെയാണ് അതീന്ദ്രിയ സ്വഭാവം പ്രാപിക്കാനായിട്ട് സാധിക്കുക? പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ എങ്ങനെ അതിക്രമിക്കാനായിട്ട് സാധിക്കും? ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. അപ്പൊ എന്താണ്? ഏതൊരു പരിതസ്ഥിതി വന്നാലും ചെയ്യാൻ സാധിക്കണം, നമുക്ക് അതിനെ മറികടക്കാനായിട്ട് സാധിക്കണം. അങ്ങനെ മറികടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബ്രഹ്മപദത്തിൽ എത്താനായിട്ട് സാധിക്കും. പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടണം. അപ്പൊ അർജുനന്റെ മൂന്നാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരാണ് ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത്. എങ്ങനെയാണ് പറയുന്നത്? ഏതൊരു പരിസ്ഥിതിയിലും നമ്മൾ എന്ത് ചെയ്യണം? പിഴയ്ക്കാതെ നമ്മൾ ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ചുകൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് ബ്രഹ്മപദത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. കഴിഞ്ഞില്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇവിടെ ഒരു കഥ പറയുന്നുണ്ട്. ഇത് നമ്മൾ ഇപ്പൊ നമ്മളോട് ഈ ലാസ്റ്റ് ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ചുകൊണ്ട് ബ്രഹ്മപദത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ തമോ ഗുണത്തിലുള്ള ഒരു വ്യക്തിയായാലും സത്വഗുണത്തിലുള്ള ഒരു വ്യക്തിയായാലും രജോ ഗുണത്തിലുള്ള ഒരു വ്യക്തിയായാലും എങ്ങനെയാണ്? ഏതൊരു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഈ മൂന്ന് ഗുണങ്ങളെയും അതിക്രമിച്ച് ബ്രഹ്മപദത്തിലേക്ക് ഉയരാം, വിശുദ്ധ സത്വത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് നമുക്ക് ലാസ്റ്റ് ശ്ലോകത്തിൽ പറഞ്ഞത്. അതിനിവിടെ ഒരു കഥ പറയാണ്. ഇവിടെ രത്നാകരൻ എന്ന് പറഞ്ഞ ഒരു കാട്ടാളന്റെ കഥ, വാൽമീകിയായി മാറിയ ഒരു കാട്ടാളന്റെ കഥയാണ് ഈ പറയുന്നത്. ആ കാട്ടാളൻ എന്ന് പറയുമ്പോൾ ഏത് ഗുണത്തിലുള്ള വ്യക്തിയായിരിക്കും? വ്യക്തിയായിരിക്കും അല്ലെ? തമോ ഗുണത്തിലുള്ള ഒരു വ്യക്തി എങ്ങനെയാണ് സത്വഗുണത്തിലേക്ക്, വിശുദ്ധ സത്വത്തിലേക്ക് ഉയർന്നതാണ് ആ കഥയിലൂടെ പറയുന്നത്. അപ്പൊ രത്നാകരൻ എന്ന് പറഞ്ഞൊരു കാട്ടാളനാണ്. അയാളുടെ ജോലി എന്താണ്? കൊള്ളക്കാരനാണ് അയാള്. ആ കാട്ടിലൂടെ പോകുന്നവരിൽ നിന്ന് കൊള്ളയടിക്കുക, കിട്ടുന്ന സ്വർണവും പണവും ഒക്കെ എല്ലാവരും മേടിക്കുക. അതാണ് ആര് ചെയ്യുന്നത്? രത്നാകരൻ എന്ന് പറഞ്ഞ ഈ കൊള്ളക്കാരൻ ചെയ്യുന്നത്. അങ്ങനെ നാരദ മഹർഷി ആ കാട്ടിലൂടെ പോകുമ്പോ നാരദ മഹർഷിയെ കാണുമ്പോഴും എന്ത് ചെയ്യാനാണ് നോക്കുന്നത്? ഈ പറഞ്ഞ പോലെ സ്വർണം ഇതൊക്കെ ചോദിക്കാണ്. പക്ഷെ നാരദ മഹർഷിക്ക് ഇതൊന്നും ഇല്ല, പരിത്യാഗിയാണല്ലോ നാരദം. അപ്പൊ പറയും തന്റെ ഒന്നും ഇല്ല എന്ന് പറയുമ്പോ പറയും ഇല്ല, താൻ നുണ പറയുന്നാണെന്ന് പറയും മഹർഷിയോട്. അപ്പൊ പറയും ഇല്ല, എന്റെ കയ്യിൽ ഒന്നുമില്ല. അപ്പൊ മഹർഷി തിരിച്ചു ചോദിക്കാണ് നാരദ മഹർഷി, നീ എന്തിനാണ് ഇതൊക്കെ ചെയ്യണമെന്ന് ചോദിക്കും. അപ്പൊ പറയും എനിക്ക് എന്റെ കുടുംബം നോക്കാനായിട്ട്, അങ്ങനെയാണെന്ന് പറയും. അപ്പൊ ചോദിക്കും നീ ചെയ്യുന്നതിന്റെ ഫലം നിന്റെ ഭാര്യയോ മക്കളോ അനുഭവിക്കാൻ തയ്യാറുണ്ടോ എന്ന് ചോദിക്കും.
അപ്പൊ അയാൾ പറയും മുമ്പ് അനുഭവിക്കുന്നത്. അപ്പൊ നീ ഒന്ന് ചോദിച്ചിട്ട് വരാൻ പറയും. ഭാര്യ അടുത്ത് ചോദിക്കാൻ പറയും, നീ ഈ കളവ് ചെയ്യുന്നത് മറ്റുള്ളവർ ഉപദ്രവിക്കുന്നതിന്റെ ഒക്കെ ഫലം നീ അനുഭവിക്കുന്നത് അവരും കൂടി അവർ അതിൽ അനുഭവിക്കാൻ തയ്യാറുണ്ടോ എന്നുള്ളത് നീ ചോദിച്ചിട്ട് വരാൻ പറയും. അപ്പൊ ഇയാളെന്ന് വെച്ചാൽ ദുഷ്ടനാണ് അല്ലെ, ഭയങ്കര ദുഷ്ടനാണ് രത്നാകരൻ. അപ്പൊ ഇയാൾ എന്താ വിചാരിക്കുന്നത്, ഇയാൾ ചിന്തിക്കുന്നത് ഈ മഹർഷിക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണെന്ന് വിചാരിക്കുക. പറയും വേണ്ട, നിങ്ങൾക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടല്ലേ ചോദിക്കാറില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കാം, നീ പോയിട്ട് ചോദിച്ചിട്ട് വരാൻ. അങ്ങനെ രത്നാകരൻ ഭാര്യയുടെ അടുത്ത് ചെന്ന് ചോദിക്കാണ്, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന്റെ ഫലം നീയും കൂടി അനുഭവിക്കാൻ തയ്യാറാകും. അപ്പൊ ആ ഭാര്യ പറയുന്ന വെച്ചാൽ നിങ്ങൾ ചെയ്യുന്നതിന്റെ ഫലം നിങ്ങളല്ല അനുഭവിക്കേണ്ടത്, ഞാൻ എന്തിനാണ് അത് അനുഭവിക്കുന്നത് ചോദിക്കും. അപ്പോഴാണ് അയാൾക്ക് മനസ്സിലാകുന്നത് ഞാൻ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ഞാൻ തന്നെ അനുഭവിക്കണം, അതിനാരും പങ്കില്ല എന്നുള്ളത്. അങ്ങനെ തിരിച്ചോടി വന്നിട്ട് രത്നാകരന്റെ ഇയാള് ആരെടുത്ത നാരദ മഹർഷിയുടെ അടുത്ത് പറയാണ്, എനിക്ക് മനസ്സിലായി, ഞാൻ ചെയ്യുന്നതിന്റെ ഫലം ഞാൻ തന്നെ അനുഭവിക്കുള്ളൂ, അപ്പൊ എനിക്ക് ഇതിൽ നിന്ന് മോചനം വേണം, എന്നെ രക്ഷിക്കണം എന്ന് ആര് പറയാണ് ഇവിടെ, നാരദ മഹർഷിയോട് പറയാണ്. അപ്പോ നാരദ മഹർഷി പറയും, നാരദ മഹർഷി അങ്ങനെ അയാളെ ശിഷ്യനായിട്ട് സ്വീകരിക്കുകയാണ്. ഒരു നമ്മൾ പറയാം, നമുക്കൊരു സത്സംഗത്തിന്റെ ഒരു സാധു സംഘത്തിന്റെ ഒരു ഗുണം കൂടിയാണ് നമുക്ക് അതിൽ കൂടെ മനസ്സിലാക്കുന്നത്. കാരണം സാധു ആണല്ലേ, സന്യാസിയാണിത്. അപ്പൊ അദ്ദേഹം പറയാണ്, നീ ഒരു കാര്യം ചെയ്യൂ, ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് പറയും, രാമ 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 എന്ന് ജപിക്കാൻ പറയും. പക്ഷെ ഇയാള് ഇത്രയും ദുഷ്ടതരങ്ങളും കൊള്ളത്തരങ്ങളും ചെയ്ത വ്യക്തിക്ക് ഭഗവാന്റെ നാമം ജപിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം, ഭഗവാന്റെ കാരുണ്യമില്ലാതെ നമുക്ക് ജപിക്കാൻ പറ്റില്ല. അയാളുടെ നാവില് ഭഗവാന്റെ നാമം വഴങ്ങുന്നില്ല, രാമ എന്ന് പറയാനായിട്ട് അയാൾക്ക് സാധിക്കുന്നില്ല. അപ്പൊ ചോദിക്കും, നീ ഏറ്റവും കൂടുതൽ പറയുന്ന വാക്ക് ഏതാന്ന് ചോദിക്കും. അപ്പൊ മരാ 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 എന്നാണ് ഇയാൾ പറയുന്നത്. കാരണം ഇയാൾ എന്ത് ചെയ്യും, പക്ഷികളെയൊക്കെ അമ്പെയ്ത് വീഴ്ത്തും. അപ്പൊ അവര് ജീവൻ പെടഞ്ഞ് മരിക്കണ ചാവണ ഒരു ഇതുണ്ടല്ലോ, അത് കാണുമ്പോ ഇയാൾ സന്തോഷത്തിൽ തുള്ളിച്ചാടും. അത്രയും മറ്റുള്ളവരുടെ ആ എന്താ പറയാ സാഡിസം എന്ന് പറയില്ല നമ്മളവരെ, ആ വേദനിപ്പിക്കുമ്പോ ഉണ്ടാവുന്ന ഒരു സന്തോഷം, അത്രയും സന്തോഷിക്കുന്ന ഒരു വ്യക്തി, അത്രയും തമോ ഗുണം എന്ന് പറയാൻ പറ്റില്ല, അത്ര താഴ്ത്തുള്ള വ്യക്തിയാണ്. അപ്പൊ അത് കേൾക്കുമ്പോ പറയും, നീ ഒരു കാര്യം ചെയ്യണം, ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മരാ മരാ എന്ന് പറയാൻ പറയും. ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നീ എന്ത് ചെയ്യണം, ആ മരാ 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 എന്ന് പറയാൻ പറയും. അങ്ങനെ ഞാൻ പോയിട്ട് തിരിച്ചു വരണവരെ നീ ഇത് പറഞ്ഞു നിൽക്കാൻ ഇവിടെ പറയും. അങ്ങനെ നാരദ മഹർഷി പോകാണ്. ഇയാള് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മരാ മരാ എന്ന് പറഞ്ഞത് എന്തായി മാറും, രാമ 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 എന്നായി മാറും അല്ലെ, രാമ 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 രാമായിട്ട് മാറും. അങ്ങനെ നാരദ മഹർഷി തിരിച്ചു വരുമ്പോ കുറേ ദൂരെ നിന്ന് തന്നെ ഈ അത് കേൾക്കാണ്, ഈ ഒച്ച കേൾക്കാണ്. അടുത്തെത്തും തോറും ഭയങ്കര ഒരു ജ്യോതിസ്, ഒരു പ്രകാശം അനുഭവിക്കുകയാണ്. അങ്ങനെ അടുത്ത് വരുമ്പോൾ ഈ ഒരു ചെതൽപ്പുറ്റി എന്നാണ് ഇത് വരുന്നത്. അങ്ങനെ അടുത്ത് വന്ന ആ ചെതൽപ്പുറ്റിൽ നോക്കുമ്പോ ആരാണ്, താൻ അവിടെ നിർത്തിയിട്ട് പോയ ഈ രത്നാകരനാണ് ഈ സൗണ്ട് വരുന്നത്. അങ്ങനെ അതിൽ നിന്ന് ആളെ എടുക്കാണ്, അവിടുന്ന് രക്ഷപ്പെടുത്താണ് എടുത്തിട്ട്. അപ്പോ അയാൾ എന്താണ്, അയാളുടെ ആ ഭാവം ഒക്കെ മാറി അത്രയും ചൈതന്യം നിറഞ്ഞൊരു വ്യക്തിയായിട്ട് മാറാണ്. അങ്ങനെയാണ് വാൽമീകി, അദ്ദേഹമാണ് ചെതൽപ്പുറ്റി എന്ന് വന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന്റെ രത്നാകരൻ എന്നുള്ള പേരിന് പകരം വാൽമീകി ആയിട്ട് മാറുന്നത്. ആ വാൽമീകി മഹർഷിയാണ് എന്ത് രചിച്ചത്, രാമായണം രചിച്ചത് അല്ലെ. അപ്പൊ ഒരു തമോ ഗുണത്തിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് എവിടേക്ക് മാറിയത്, വിശുദ്ധ സത്വത്തിലേക്ക് ഉയർന്നത്. ഒരു സാധുവിന്റെ സാന്നിധ്യം കൊണ്ടും പിന്നെ അതേപോലെ തന്നെ ഭഗവാനിലുള്ള ഒരു വിശ്വാസം. കാരണം ഭഗവാൻ പറഞ്ഞത് എന്താണ്, മരാന്നാണ് പറഞ്ഞത്. പക്ഷെ ആരെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടാ പറഞ്ഞത്, ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടാ പറയുന്നത്. അപ്പോ നമ്മൾ ചെയ്യുന്ന ആ ഒരു പ്രവൃത്തി, നമ്മൾ ആ ഒരു വിശ്വാസം, ഭഗവാനിൽ വിശ്വസിച്ച് നമ്മൾ എന്ത് ചെയ്താലും അതിന്റെ ഫലം നമുക്കത് കിട്ടും. അപ്പൊ അതിനുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ പറഞ്ഞ രത്നാകരൻ എന്ന് പറഞ്ഞ ആ കാട്ടാളന്റെ കഥ. അപ്പൊ അങ്ങനെയാണ് തമോ ഗുണത്തിലുള്ള ഒരു വ്യക്തി സത്വഗുണത്തിലേക്ക് അല്ലെങ്കിൽ വിശുദ്ധ സത്വത്തിലേക്ക് വരാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമുക്കും എന്ത് ചെയ്യണം, നമുക്ക് ഇതേപോലെ തന്നെ നമ്മളിലുള്ള ആ ഗുണങ്ങൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കിയിട്ട് നമ്മൾ അതിൽ മാറ്റം വരുത്താനായിട്ട്, ഇപ്പൊ ഇല്ലാത്തത് നമ്മൾ ഉണ്ടാക്കിയെടുക്കാനും ശ്രമിക്കണം, ഉള്ളത് നമുക്ക് ശരിയല്ലാന്ന് തോന്നുന്നത് കളയാനും നമ്മൾ മാറ്റാനും നമ്മൾ ശ്രമിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്കും ഉയരാനായിട്ട്, അവിടെ തന്നെ നിൽക്കാതെ നമുക്ക് മുകളിലേക്ക് ഉയരാനായിട്ട് നമുക്കും സാധിക്കുള്ളൂ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. മച്ചാകൽപതരൂപേശ കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃതി കി ജയ്, ശ്രീല പ്രഭാതി കി ജയ്, ശ്രീല ഗുരുദേവ് കി ജയ്, നിതായ് ഗുരു ബ്രഹ്മാനന്ദ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ക്വസ്റ്റ്യൻസ് നോക്കാം. ശ്രീകൃഷ്ണ ഭഗവാനാണ് എല്ലാ ജീവാത്മാക്കളുടെയും ആദി പിതാവാണെന്ന് വ്യക്തമാക്കുന്ന ശ്ലോകം ഏതാണ്? നമ്പർ ഓർമ്മയുണ്ടോ? നാലാമത്തെ ശ്ലോകത്തിലാണ് പറഞ്ഞത് അല്ലെ. നമ്മള് എത്ര തരം ജീവാത്മാക്കളാ ഉള്ളത്? 84 ലക്ഷം.
84 ലക്ഷം ജീവാത്മാക്കളാണുള്ളത്. ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ ഏതൊക്കെയാണ്? സത്വഗുണം, രജോഗുണം, തമോ ഗുണം. തമോ ഗുണം. തേനീച്ച ഏത് ഗുണത്തിൽ ഉൾപ്പെടുന്നതാണ്? രജോ ഗുണം. രജോ ഗുണം. കാക്ക തമോ ഗുണം. തമോ ഗുണം. ഗുണത്തിൽ ഏതായിരുന്നു? അരയന്നം. അരയന്നം സത്വഗുണത്തില്. സത്വഗുണത്തിന്റെ ഫലം എങ്ങനെയുള്ളതാണ്? സത്വഗുണത്തിലുള്ളവരുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ജ്ഞാനം കൊണ്ട് അറിവ് നേടിയത് ഭൗതിക ജ്ഞാനത്താലും ബദ്ധരാക്കത്തിലും. ജ്ഞാനം കൊണ്ടും സുഖ സൗകര്യങ്ങളും കൊണ്ടും ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ് അല്ലെ അവര്. ജ്ഞാനം ഉണ്ടാവും അവര് പിന്നെന്താണ് സുഖ സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും അവർക്ക്. പിന്നെന്താണ് അവര് ഭൗതികമായ സുഖങ്ങളൊക്കെ അവർക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. പിന്നെന്താണ് അവര് പറഞ്ഞത്? ഭൗതിക ദുഃഖം ഇവരെ ബാധിക്കില്ല. ഭൗതികമായ ദുഃഖങ്ങൾ ഉണ്ടാവില്ല അവർക്ക്. പിന്നെ എന്തെങ്കിലും പറഞ്ഞോ? അറിവുള്ളവരായിരിക്കും, ജ്ഞാനികളായിരിക്കും അവര്. ജ്ഞാനം കൊണ്ടും അറിവ് കൊണ്ടും അറിവുള്ളവരാണെന്നുള്ള ഒരു ഭാവവും ഉണ്ടാവും. അവരുടെ ഒരു മൈനസ് പോയിന്റ് അവിടെയാണ് നിൽക്കുന്നത്. അവർക്ക് എന്തുണ്ടാവും? അവർക്കൊരു ധാരണ ഉണ്ടാവും, നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, നമ്മൾ അറിവുള്ളവരാണ്, മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠരാണെന്നുള്ളൊരു തോന്നൽ ആർക്കുണ്ടാവും? ഇവർക്കുണ്ടാവും. അതാണ് അവർക്കുള്ളൊരു മൈനസ് പോയിന്റ്. അപ്പൊ ഇത് തന്നെയാണ് ഇവരുടെ ഒരു മൈനസ് പോയിന്റ് ആയിട്ട് പറയുന്നത്. അപ്പൊ അവരെപ്പോഴും അതിൽ തന്നെ നിൽക്കാനായിട്ട് നോക്കും. അപ്പൊ അവരെപ്പോഴും എന്തിലാണ്? ഈ സുഖത്തിലും ഈ ജ്ഞാനം കൊണ്ടും അവരവിടെ ബന്ധിക്കപ്പെട്ടിരിക്കുകയായിരിക്കും. ഉദാഹരണം ഇപ്പൊ ശാസ്ത്രജ്ഞന്മാര്, തത്വചിന്തകരൊക്കെ അതില് പെടുന്നതാണെന്ന് പറയാം നമ്മള്. പിന്നെ അടുത്തത് ശ്ലോകം 26 ഭഗവാൻ എന്താ പറയുന്നത്? 26ാമത്തെ ശ്ലോകത്തിൽ എന്തിനെ കുറിച്ചാ പറയുന്നത്? ഏത് പരിസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്തുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിൽ അതിജീവിക്കാൻ പറ്റും. അല്ലെ? അപ്പൊ അർജുനൻ ചോദിച്ചൊരു ചോദ്യം അതായിരുന്നു, എങ്ങനെയാണ് ഇതിൽ നിന്ന് നമുക്ക് മാറാൻ സാധിക്കാന്ന്. 3ാമത്തെ ചോദ്യം അർജുനൻ ചോദിച്ചത് അതാണ്, എങ്ങനെയാണ് ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിക്കാനായിട്ട് സാധിക്കാന്ന്. എന്താണ്? എങ്ങനത്തെ ഒരു സാഹചര്യം വന്നാലും നമുക്ക് ആ ഭക്തിയുടെ സേവനത്തില് പിഴയ്ക്കാതെ ഭക്തിയുടെ സേവനം ചെയ്തു പോകുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അർജുനൻ ചോദിച്ച 3ാമത്തെ ചോദ്യം അതാണ്, നമുക്ക് എങ്ങനെ ഇതിനെ അതിക്രമിക്കാനായിട്ട് സാധിക്കും. കാരണം നമ്മൾ ഈ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളുടെയും കാരണം എന്താണ്? ഈ ത്രിഗുണങ്ങളാണ് അല്ലെ? ആ പ്രവൃത്തി ചെയ്താൽ മാത്രമല്ല, അതനുസരിച്ചാണ് നമുക്ക് അടുത്ത ജന്മം കിട്ടുന്നത്. അപ്പൊ നമ്മളിപ്പോ ഏത് ഗുണമാണോ നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നത് അതനുസരിച്ച് നമ്മൾ കർമ്മം ചെയ്യും. ആ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ചായിരിക്കും അടുത്ത ശരീരം നമുക്ക് കിട്ടുന്നത്. അപ്പൊ നമുക്ക് അവിടെയും പ്രശ്നമാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങളിൽ നിന്ന് മുക്തരാകാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അപ്പൊ അതെങ്ങനെയാ സാധിക്കാന്നാണ് അർജുനൻ ചോദിച്ചത്. അപ്പൊ അർജുനനോട് അതിന് ഭഗവാൻ പറഞ്ഞത് എന്താണ്? ഏതൊരു പരിതസ്ഥിതിയിലും നമ്മൾ പിഴയ്ക്കാതെ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കണം. ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടണം. ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മള് സേവനങ്ങൾ ചെയ്ത് നമ്മൾക്ക് എന്താണ്? നമ്മൾ ഭയങ്കര പരിശുദ്ധരായിട്ട് മാറും. നമ്മള് ആ പരിശുദ്ധരായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? ഇതിനൊക്കെ അതിക്രമിച്ചിട്ട് നമുക്ക് വിശുദ്ധ സത്താവസ്ഥയിലേക്ക്, ബ്രഹ്മപദത്തിലേക്ക് ഉയരാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെന്താണ് പറയുന്നത്? താമസ സ്വഭാവികളുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? താമസ സ്വഭാവികൾ എന്തൊക്കെയാണ്? അവര് ായിരിക്കും അവര്. പിന്നെ ആലസ്യമായിരിക്കും, നിദ്ര എന്താ പറയാ, ഉറക്കം ഉള്ളവരായിരിക്കും. പിന്നെ അവരെങ്ങനെയുള്ളതാണ്? പ്രകാരം പ്രവർത്തിക്കുന്നവരായിരിക്കും. പിന്നെ ഒട്ടും അവരെന്തിനാഗ്രഹിക്കുന്നില്ല? ഈ ഒരു ജ്ഞാനം നേടാനോ ഒന്നും ആഗ്രഹിക്കുന്നില്ല. ഇപ്പൊ സത്സംഗത്തിൽ പോകാനോ അങ്ങനത്തെ ഒക്കെ ചെയ്യാനോ നോക്കാനോ പറഞ്ഞു കഴിഞ്ഞാൽ അവരത് ഒട്ടും ശ്രദ്ധിക്കുന്നേ ഉണ്ടാവില്ല. കാരണം അവര് ഫുള്ള് എങ്ങനെയായിരിക്കും? അവര് അജ്ഞാനികൾ തന്നെയാണ്. ആ ഒരു അജ്ഞാനത്തിൽ നിൽക്കാൻ തന്നെയാണ് അവര് താല്പര്യപ്പെടുന്നത്. പിന്നെ തന്നിഷ്ടപ്രകാരം ജീവിക്കുന്നവരായിരിക്കും അവര്. പിന്നെ കർമ്മങ്ങളൊന്നും പ്രവൃത്തികളൊന്നും ചെയ്യാനായിട്ട് താല്പര്യമില്ലാതെ ആ ഒരുത്തിരി ചടഞ്ഞുകൂടിയിരിക്കുക, പ്രമാദം, അലസത, ഇതൊക്കെ അവരുടെ ലക്ഷണങ്ങളാണ്. രാജസ സ്വഭാവികൾ എങ്ങനെയാണ്? അവർക്ക് അടക്കാനാത്ത ആഗ്രഹം
ഫലോദിഷ്ടമായ പ്രവർത്തനം കൂടുതൽ ആഗ്രഹങ്ങൾ ഉള്ളവരായിരിക്കും. അതായത് അമിതമായിട്ട് ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നവരായിരിക്കും. അവര് അതിനു വേണ്ടിയിട്ട് എത്ര കഠിനാധ്വാനം ചെയ്യാനും അവർക്ക് യാതൊരു മടിയുണ്ടാവില്ല. രാജസ സ്വഭാവികൾക്ക് അവർക്ക് നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പൊ ഒരു വീടുണ്ട്, അതിനേക്കാളും വലിയൊരു വീട് ഉണ്ടാക്കണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് അവര് എത്ര കഷ്ടപ്പെടാനും അവർ തയ്യാറാണ്. അല്ലെങ്കിൽ നല്ല വണ്ടി മേടിക്കണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടാനായിട്ട് തയ്യാറ്. അപ്പൊ രാജസ സ്വഭാവികള് കഠിനാധ്വാനം ചെയ്യാനായിട്ട് യാതൊരു മടി ഉണ്ടാവില്ല. അവർക്ക് എത്രയും പ്രവർത്തിക്കാനും അവർ കൂടുതൽ ചെയ്യാനായിട്ടുള്ളവരാണ് ഈ രാജസിക സ്വഭാവത്തിലുള്ളവര്. ബ്രഹ്മാവ് വാഴുന്ന ഗ്രഹം ഏതാണ്? അറിയും അതിനെ. ഒന്നാമത്തെ ശ്ലോകത്തില് ഭഗവാൻ യജ്ഞിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത് ഈ അധ്യായത്തില്.